Hi guys, Hi guys, good evening. This is Fawaz Ayani. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, കുടുംബ വിളക്കിലെ സമ്പത്താണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഐ ലൈക്ക് ടു താങ്ക് ടു നമ്മുടെ ഹായ് ഹായ് എല്ലാവർക്കും. ഹായ് ലുബു, ഫസ്റ്റ് ഓഫ് ഓൾ എന്നെ ഇതിലോട്ട് ഇൻവൈറ്റ് ചെയ്ത് എനിക്ക് എല്ലാവരും എന്നെ ഇതിനൊരു പ്ലാറ്റ്ഫോം തന്ന ഏഷ്യാനെറ്റിന് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഈ സീരിയലിലോട്ട് ഞാൻ എത്തിപ്പെടാൻ കാരണക്കാരനായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. നമ്മുടെ ജോസ് ചേട്ടൻ, ജോയ് ചേട്ടൻ, നമ്മുടെ എൻ്റെ പാരൻസ് ഓഫ് കോഴ്സ്, എൻ്റെ വെൽവിഷേഴ്സ് ഫ്രണ്ട്സ് ഫൈസ്, റോഷി, സിറു, ഫിറോസ്, എൻ്റെ ഗുരുനാഥന്മാർ, അല്ലെങ്കിൽ എൻ്റെ ഒരുപാട് പേർക്ക് ഞാൻ ഈ അവസരത്തിൽ എല്ലാവരും ഞാൻ ഓർക്കുന്നു. പിന്നെ ഓഫ് കോഴ്സ് വ്യൂവേഴ്സ്, നിങ്ങൾ എല്ലാവരും ഒരു വിളിച്ചിട്ടാണ്, ഐ മീൻ സജസ്റ്റ് ചെയ്തിട്ടാണ് അവർ എന്നെ ഇതിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു വലിയ നന്ദി. എനിവേസ് നമുക്ക് തുടങ്ങാം. ഞാൻ നോക്കട്ടെ എല്ലാവർക്കും എൻ്റെ ആക്ച്വലി ഈ സൗണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെന്നൈയിൽ വേറൊരു സീരിയലിൻ്റെ ഷൂട്ടിലാണ്, അപ്പം അതിൻ്റെ സൗണ്ടും ആണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്ലീസ് ഡോണ്ട് മൈൻഡ്. ഓക്കെ, ഹായ് മരീൻമ, ഹായ് മാലോ മാലമ്മ, ടിൻറ്റു, രജിത, അന്നറ്റ്, ഹായ് പ്രീതി, പ്രശോ, എല്ലാവർക്കും വളരെ ഒരു വലിയ ഹായ്. സൗമ്യശ്യാം, സോ എന്നെ പറ്റി ഞാനൊരു ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ബേസിക്കലി ഐ എം ഫ്രം കാലിക്കറ്റ്. ഞാൻ അനക്ക, ഹായ് അനക്ക, പ്രീത ചന്ദ്ര, സൂപ്പർ ആക്ടിങ്, താങ്ക് യു സോ മച്ച്. സൗമ്യശ്യാം ഓഫ് കോഴ്സ് ഹായ് പറയാലോ. ബീന, അൻഷാദ്, അപ്പം ഞാൻ കാലിക്കറ്റ് നിന്നാണ്. അപ്പം ഏഷ്യാനെറ്റിൽ ഇപ്പം ഏതൊരു ആർട്ടിസ്റ്റുകളെയും പോലെ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യണമെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ, എൻ്റെ എന്നല്ല ഏതെല്ലാ ആർട്ടിസ്റ്റുകളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം. അപ്പം ഹായ് മീനുവിൻ്റെ അടുത്ത്, ഹായ് മീനു, സമ്പത്ത് അടിപൊളി, താങ്ക് യു, എൻട്രി സൂപ്പറായിരുന്നു, താങ്ക് യു സോ മച്ച്. അപ്പം എല്ലാവരും ഒരുപാട് പോസിറ്റീവ് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതിന് മെയിൻ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നന്ദി പറയേണ്ടത് നമ്മുടെ കുടുംബവിളക്ക് സീരിയലിൻ്റെ ഡയറക്ടറാണ്. ഒരു നല്ലൊരു ഇപ്പം ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഡയറക്ടർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത് വെള്ളം പോലെയും ഡയറക്ടർ ഏത് ഷേപ്പിലാണോ, ഏത് ഷേപ്പുള്ള കുപ്പിയിലേക്കാണോ ആ വെള്ളം ഒഴിക്കുന്നത് പോലെ ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് എൻ്റെ ഒരു ക്യാരക്ടർ മോഡുലേഷനും എൻ്റെ ഒരു കഥാപാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെ ആവായി എടുക്കാനും. ഹായ് അനുശ്രീ, ഹായ് എൻ്റെ ഡയറക്ടർ പുള്ളിക്ക് ഞാൻ വലിയ ആദ്യമായി വലിയൊരു നന്ദി പറയുന്നു. കൂടെ എൻ്റെ കൂടെ അഭിനയിക്കുന്നവർ എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. സൂപ്പർ സീനിയേഴ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, കെ കെ സർ, നമ്മുടെ സിദ്ധാർത്ഥ്, പിന്നെ മനോജേട്ടൻ, ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ അഭിനയിക്കുന്നവരൊക്കെ വളരെ സപ്പോർട്ടീവാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്കിത് നല്ല രീതിയിൽ ക്യാരക്ടർ ചെയ്യാൻ പറ്റുന്നതും. പിന്നെ ഓഫ് കോഴ്സ് വ്യൂവേഴ്സ്, ക്യാരക്ടർ ഒക്കെ നമ്മൾ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ചോദിക്കട്ടെ. മേഘല, സുജിൻ, ഹായ് സമ്പത്ത് അങ്കിൾ, അടിപൊളി, താങ്ക് യു, സൂപ്പർ ക്യാരക്ടർ. ഹലോ ജെയിംസ്, എവിടെയാണ് നിങ്ങളൊക്കെ സ്ഥലം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ ആക്ച്വലി ആദ്യമായിട്ടാണ് ഒരു ഇത്ര വലിയൊരു ചാനലിൻ്റെ ഒരു ഒഫീഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു ലൈവിന് വരുന്നത്. അപ്പം ടു ബി ഫ്രം, ഐ എം സോ ഹാപ്പി. സുജു തോമസ്, ഹായ്. ഹലോ ഗൗതം കൃഷ്ണ, ഹായ് രമേശ്, ഹായ്. ഹായ് ചേട്ടാ ഗീതു, എവിടെയാണ് നിങ്ങളൊക്കെ സ്ഥലം? സീരിയലൊക്കെ എല്ലാവരും റെഗുലറായിട്ട് കാണാറുണ്ടോ? ഇപ്പം നമ്മുടെ സീരിയല് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ലുബ്ന, താങ്ക് യു സോ മച്ച്. മീന, നന്ദഗോപാൽ, ഞങ്ങളുടെ കുടുംബവിളക്ക് പോയി. അതാരാ നിങ്ങളുടെ കുടുംബവിളക്ക് എവിടെ പോയി? സൂപ്പർ ആക്ടിങ്, ഹായ്. ഹായ് അസീസ്, ഹവ് ആർ യു? ഐ എം ഫൈൻ. സിന്ധു, അല്ല ബിന്ദു, സോറി, സൂപ്പർ ആക്ടിങ്, താങ്ക്സ്. ഞാൻ ടി വി എമ്മാണോ? ഓക്കെ, ട്രിവാൻഡ്രം ആണല്ലേ. ഞാൻ കാലിക്കറ്റാണ്. ആരെങ്കിലും കാലിക്കറ്റൊക്കെ വന്നിട്ടുണ്ടോ?
മണികണ്ഠൻ. ഹായ് മണികണ്ഠൻ. ബീന വഹാബ്. ഇപ്പോൾ നമ്മുടെ മനീഷ് മനു. ഓ മനീഷ്, എൻ്റെ കൂടെ പഠിച്ചാണ് മനീഷ്. മേഘന, സൂപ്പർ ആക്ടിങ്, താങ്ക് യു സോ മച്ച്. ജോമോൾ ഫാമിലി, ഫാമിലി ഉപ്പ, ഉമ്മ, അനിയത്തി. അനിയത്തി സൗദിയിലാണ്. ബ്രദർ ഇൻ ലോ ഷെൻഹർ, രണ്ട് കുട്ടികൾ. പിന്നെ ഉപ്പ ബഹ്റൈനിൽ ബിസിനസ്സാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. സന്തോഷമായിട്ട് പോകുന്നു. സുഖമാണോ? സുഖമാണല്ലോ. ഗൗരീഷ്, ഗൗരി, ആ ഓക്കെ ഓക്കെ, അവിടെയാണല്ലേ. ഓക്കെ, ഹായ്, ഹായ് പറ. വിനായക്, ഹായ് വിനായക്. മീന, ലൈവ് അല്ലേ? അതെ, ലൈവ് ആണല്ലോ. ഷിജു, ഹായ്. മനീഷ്, എന്തുണ്ട് വിശേഷം? മനീഷ് എൻ്റെ കൂടെ ടെൻത്തിൽ പഠിച്ചായിരുന്നു. നമ്മൾ നല്ല ഒരു ഹായ് പറയൂ പ്ലീസ്. രശ്മി ശിവൻ, ഹായ് രശ്മി. ഷീജ ജയൻ, മൈ ഫേവറേറ്റ് സീരിയലാണ്, താങ്ക് യു സോ മച്ച്. എവിടെ എല്ലാവരും, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് സീരിയൽ ആണ് ഇത് എന്ന് കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ആസ് ആൻ ആർട്ടിസ്റ്റ് നമുക്കൊരു എക്സെപ്റ്റേഷൻ കിട്ടാന്ന് പറയുന്നത് ഇറ്റ്സ് നോട്ട് എ സ്മോൾ തിങ് ഇറ്റ്സ് എ ബിഗ് തിങ്. കുടുംബങ്ങളൊക്കെ കണ്ടുകൊണ്ട് ലൈവ് കാണുന്ന ഞാൻ, അതാണ് സ്പിരിറ്റ്. അപ്പം ഹലോ അനുശ്രീ, മാരീഡ് അല്ല. അനശ്വര, ഹായ് രമ്യ, സാനിയ. പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് പേര് ഹായ് റോഷിനി. റോഷിനി ഉമ്മിയും അസിയൊക്കെ ഉണ്ടോ? എല്ലാവരെയും വിളിച്ച് കാണിക്ക്. ഹായ്, ഐ എം ഫ്രം കാലിക്കറ്റ്. തോപ്പുംപടി ആണോ? ഓ, തോപ്പുംപടിയോ? തോപ്പുംപടി, തോപ്പുംപടി എവിടെയായിരുന്നു? ഞാൻ മാങ്കാവാണ് സ്ഥലം. മനീഷ് മനു, സൂപ്പർ ക്യാരക്ടർ, ഹായ് പറയാമോ? പിന്നെന്താ ഷിജു, സുഖമാണോ? ഓർമ്മയുണ്ടോ അർജുൻ അമ്പാടി? സൂപ്പർ ആക്ടിങ്, താങ്ക് യു സോ മച്ച്. സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു 8 years ആയിട്ടുണ്ടാവും ചിലപ്പം ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. ഏട്ടൻ്റെ പ്ലേസ്, എൻ്റെ പ്ലേസ് കാലിക്കറ്റിൽ നന്നായി ക്യാരക്ടർ ചെയ്യുന്നുണ്ട് ബ്രോ. വന്നപ്പോൾ സീരിയൽ കാണാൻ തോന്നുന്നുണ്ട്. ഹാപ്പി, ഐ എം ബ്ലഷിങ്. ഹായ്. അപ്പം ഇതിലോട്ട് വളരെ ഒരു യാദൃശ്ചികമായിട്ടാണ് എത്തിപ്പെടുന്നത്. ഒരു ദിവസം ജോസ് ചേട്ടൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത്, ജോസ് ചേട്ടൻ നമ്മുടെ നമ്മുടെ കൺട്രോളറാണ്, ബ്രദേഴ്സാണ്, ജോയ് ജോസ്. അപ്പോൾ ഇങ്ങനെ ജോസ് ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, അതെ കുടുംബങ്ങളൊക്കെ ലൈവ് വന്നിച്ച്, കുടുംബങ്ങളുടെ ക്യാരക്ടർ സൂപ്പർ, താങ്ക്സ്. എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കുട്ടിയൊക്കെ ഉണ്ട് റോഷിനി, അപ്പം ഒരു കുട്ടിയൊക്കെ ഉണ്ട്, എനിക്ക് നീ ഒരു മാരീഡ് ആയ ആളാണ്, 8 വയസ്സുള്ളൊരു പയ്യനുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ ആലോചിച്ചു, അത് എനിക്കൊരു പ്രശ്നമാവുമോ? ലൈക്ക് ഞാനൊരു ബിഗിനറാണല്ലോ, അപ്പം ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് വരുന്നതും ഒരു പ്രോബ്ലം ആവും എന്നൊക്കെ ഞാൻ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം പുള്ളി എൻ്റെ അടുത്ത് ഒരൊറ്റ വേർഡ് പറഞ്ഞു, എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് നിൻ്റെ എൻട്രി വന്നു കഴിഞ്ഞിട്ട് ബാക്കി നീ പറ. എന്നിട്ട് നീ പറയുന്നത് ഞാൻ കേൾക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഫാമിലി കുടുംബങ്ങളൊക്കെ ഫാനാണ്. ആണോ? അപ്പോൾ കുട്ടൻ എല്ലായിടത്തും എൻ്റെ ഹായ് പറയൂ കേട്ടോ. അപ്പം അങ്ങനെ പറയുമ്പോൾ ഞാൻ വിളിച്ചു, ശരി ഓക്കെ ചേട്ടൻ, എന്തായാലും ചേട്ടൻ എന്നെ ഫസ്റ്റ് വർക്കിന് വിളിച്ചിരിക്കുകയാണ്, ഡെഫിനറ്റ്ലി ഞാൻ പോവാം. അങ്ങനെ ഞാൻ പോകുന്നു. ക്യാരക്ടർ പുള്ളി സീരിയൽ കൂടെ ഇരിക്കുക കേട്ടോ. ആണോ? അപ്പം ഹായ് ജിമ്മൻ ചേട്ടൻ, സുഖമാണോ? സുഖമാണ്. അപ്പം ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ആ എൻട്രി ഷൂട്ട് ചെയ്തതെന്ന് തന്നെ എനിക്ക് തോന്നി, ഇങ്ങനെയൊക്കെ ബിൽഡ് ചെയ്തിട്ടൊരു ബിൽഡപ്പ് കൊടുത്തിട്ടൊരു ക്യാരക്ടർ കൊണ്ടുവരുന്നത് അതെന്തായാലും വെറുതെ ആയിരിക്കില്ലല്ലോ. എൻട്രി എല്ലാവരും കണ്ടില്ലേ? സുബി, സീരിയൽ ഒരുപാട് ഇഷ്ടമാണ് സമ്പത്തിന്, താങ്ക് യു സോ മച്ച്. അപ്പം ഞാൻ അങ്ങനെ ആ എൻട്രി എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ, ആ എൻട്രി ഫസ്റ്റ് ടി വിയിൽ വന്നപ്പോൾ തന്നെ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഐ വാസ് ഷോക്ക്ഡ്. ഞാൻ നാട്ടിൽ പോയപ്പോഴാണെങ്കിൽ ശരി, ഇവൻ മാസ്ക് ഇട്ടിട്ട് തന്നെ ഒരു മോസ്റ്റ് ഓഫ് ആളിൻ്റെ ട്രിവാൻഡ്രത്തിനുള്ളതുകൊണ്ടായിരിക്കും തിരിച്ചറിയുന്നത് തന്നെ ഭയങ്കര ഹ്യൂജ് റെസ്പോൺസ് ആയിരുന്നു ആൾക്കാരുടെ അടുത്ത് നിന്ന്. അത് എന്നെ, അത് എനിക്ക് പിന്നെ സത്യം പറയുകയാണെങ്കിൽ, ഞാൻ ജോയ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞാനത് മിസ് ചെയ്തിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടങ്ങളിൽ ഒന്നായേനെ. അപ്പോൾ അതുകൊണ്ട് ദൈവം വടച്ചൻ സഹായിച്ച്, ദൈവം സഹായിച്ച് എനിക്കിത് ചെയ്യാനും നിങ്ങളൊക്കെ എൻ്റർടൈൻ ചെയ്യാനും പറ്റുന്നു. ഇനി ഇതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും ഒക്കെ ഇനിയും അങ്ങോട്ട് ഉണ്ടാവണം. ഇനി ഞാൻ കുറച്ച് കമൻസ് വായിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കട്ടോ, ഞാൻ മറുപടി പറയാം. ഹായ്, ഹായ് പ്രിയ, ഹായ് പ്രിയ. അപ്പുക്കുട്ടൻ, ഹലോ അപ്പുക്കുട്ടൻ. സിജു, തോമസ്, കുടുംബങ്ങളൊക്കെ സൂപ്പർ, താങ്ക് യു. ഹായ് സവിത, ഭാഗ്യജാതകൻ രഘു.
സി പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ആർട്ടിസ്റ്റിനുള്ള രീതിയിൽ ഒരു സന്തോഷം വരുന്ന ഒരു മൊമെന്റ് ആണത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പണ്ട് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ക്യാരക്ടർ വെച്ചിട്ട് ആൾക്കാർ ഇപ്പോഴും അത് ഓർത്തിരിക്കുന്നു, നമ്മളെ കാണുമ്പോൾ നമ്മളെ അത് വിളിക്കുന്നു എന്ന് പറയുന്നത് ഇറ്റ്സ് എ ബിഗ് തിങ്. ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്കത് വളരെ സന്തോഷമായി. യു മേഡ് മൈ നൈറ്റ്. ഐ മീൻ ഇന്ന് എൻ്റെ രണ്ട് സന്തോഷങ്ങളാണ്. ഒന്ന് ഈ പറഞ്ഞ പോലെ സമ്പത്ത് ലണ്ടനിൽ പോയ ശേഷം സിദ്ധാർത്ഥ മേദി ഒന്നിക്കും. നമുക്ക് നോക്കാം. ചേട്ടൻ്റെ ആക്ടിങ് സൂപ്പർ. ലുബിന അക്കുവെടുപ്പോയി എല്ലാവരെയും എൻ്റെ അന്വേഷണം പറയൂ. സമ്പത്ത് അടിപൊളി. കാക്കു എടുപ്പോയി, കാക്കുവിനടുത്ത് ഇത് കാണാൻ പറയട്ടോ. എനിക്കൊരു ഹായ് തരുമോ? ബീന ഓഫ് കോഴ്സ് ഒരു ഹായ് പറയൂ. അഞ്ജന, ആര്യ മേനോൻ, ഇനി ക്യാരക്ടറായിട്ട് സീരിയൽ ഉണ്ടാവുമോ? ആ പിന്നെ ഞാൻ ക്യാരക്ടറായിട്ട് ഞാൻ ഉണ്ടാവും ഡെഫിനറ്റ്ലി. അത് നിങ്ങളുടെ ഡിമാൻഡ് പോലെ ഇരിക്കും. നിങ്ങളെല്ലാം പറ ലൈക്ക് എന്നെ ഒഴിവാക്കരുത് എന്നൊക്കെ നിങ്ങൾ പറ. ഹലോ, ഹായ് ലക്ഷ്മി, ഹായ് റുക്സാനിയ, സജീന, ഹായ് ഫവാസ്, ഹായ് സണ്ണി വർക്കി, ഒരു ഹായ് തരുമോ? ഓഫ് കോഴ്സ് സണ്ണി വർക്കി. വർക്കി അതൊരു വെറൈറ്റി നെയിമാണല്ലോ. ഞാൻ ഏതൊരു സിനിമയിൽ നമ്മളൊരു ഭയങ്കര ഒരു ക്യാരക്ടറില്ലേ, ഏതൊരു വർക്കി. ചേട്ടൻ പൊളി, ഹായ്. ഹായ് ചേട്ടാ, ഒരു ഹായ് പറയാം. ഓഫ് കോഴ്സ്. കൻ യു സേ ഹായ്? ഹായ് സുഹറ, ഹായ്. വിൽ യു ബി ദയർ ഇൻ കമ്മിങ് എപ്പിസോഡ്? ഓഫ് കോഴ്സ്. പിന്നെ ഞാൻ വരാതെ ഇവിടെ പോവാൻ? എൻ്റെ മകനെ നോക്കണ്ടേ? എൻ്റെ ഭാര്യ ഇങ്ങനെയൊക്കെ നടന്നെങ്കിൽ ശരിയാവുമോ? നാട്ടുകാരെന്ത് വിചാരിക്കും? റോഷ്നി, പിന്നെ ഹായ് പറയാതെ. റോഷ്നി, കവിത, സൗമ്യ, ശ്യാം, രമ്യ, റിനീഷ്, ആക്ടിങ് സൂപ്പർ, താങ്ക് യു സോ മച്ച്. ചേട്ടാ, സുമിത്ര ആൻറ്റിയുടെ അഭിനയം കാണാറുണ്ട്. ദാറ്റ് മീൻ ഷൂട്ട് കാണാറുണ്ടോ? ഷൂട്ടിൻ്റെ അഭിനയം കാണാറുണ്ടോ? എനിക്ക് മനസ്സിലായില്ല, ക്വസ്റ്റ്യൻ ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഹായ് ഹെയർ സ്റ്റൈൽ സൂപ്പർ, താങ്ക്സ്. ഹായ് സൂപ്പർ, താങ്ക്സ്. അപ്പം പിന്നെ എല്ലാവർക്കും എന്തൊക്കെയാണ്? ദുബായ്ക്ക് പോവണ്ടെന്നോ? ദുബായ്ക്കല്ല, ലണ്ടനാണ്. ദുബായ് അല്ല, സമ്പത്ത് വേണം. ഓഫ് കോഴ്സ് സമ്പത്ത് ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ നമ്മുടെ ആക്ച്വലി നമ്മളൊരു ക്യാരക്ടറെ കൊണ്ടുവരുന്നതും നമ്മുടെ ഒഴിവാക്കുന്നതൊക്കെ നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഡിമാൻഡ് പോലെയാണ്. ലൈക്ക് നിങ്ങളൊരു ക്യാരക്ടർ എന്നെ അത് ഇഷ്ടപ്പെടുന്നില്ല, സമ്പത്ത് പോരാ എന്നുള്ള അഭിപ്രായമാണെങ്കിൽ സമ്പത്ത് പോകും. നിങ്ങൾ അതല്ല വേണം പുള്ളി ചെയ്യട്ടെ എന്നുള്ളതാണെങ്കിൽ സമ്പത്ത് അവിടെ തന്നെയാണ്. സോ ഇതൊക്കെ നിങ്ങളെ കയ്യിലാണ്. ആൻഡ് എൻ്റെ പാർട്ട് ഞാൻ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഐ മീൻ ഞാൻ ചെയ്യാൻ ശ്രമിക്കും. ഹായ്, ഫുഡ് കഴിച്ചോ? ഫുഡ് കുറച്ച് കഴിച്ചു. ഞാൻ ആക്ച്വലി ഒരു ഫുഡിയാണ്, വളരെ വലിയൊരു ഫുഡിയാണ്. ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കും. ഞാൻ നന്നായിട്ട് ഭക്ഷണം ഞാൻ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പം ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് ഒരു കുഴപ്പമില്ല. അതിപ്പോൾ ഞാൻ എവിടെയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഞാൻ അത് ശരിയാക്കും. പിന്നെ മെയിനായിട്ട് ഞാൻ കാലിക്കറ്റ് നിന്നാണ്. കാലിക്കറ്റ് എന്നുള്ളവരെ പറ്റി അറിയാലോ, കുറച്ച് ലേറ്റ് ആയിപ്പോയി. സജീന ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ജസ്റ്റ് ഒരു 10 മിനിറ്റ്സ് ആയിട്ടുള്ളൂ. അപ്പം ഞാൻ പ്രത്യേകിച്ച് കാലിക്കറ്റ് ആയതുകൊണ്ട് തന്നെ, നമ്മൾ കാലിക്കറ്റ് ഭയങ്കര ഫുഡിൻ്റെ സ്ഥലമാണല്ലോ. വന്നിട്ടുണ്ടോ കാലിക്കറ്റിൽ? മഞ്ജു മുത്ത്, ഹായ് മഞ്ജു. സജിന, ഷിബു, സമ്പത്ത് പൊളിയാട്ടോ, താങ്ക് യു സോ മച്ച്. സൂപ്പർ ആക്ഷൻ, താങ്ക്സ്. ലക്ഷ്മി, ഹായ്. അപ്പം കാലിക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഏട്ടാ, ശരിക്കും പ്ലേസ് എവിടെ? എൻ്റെ ശരിക്കത്തെ പ്ലേസ് കാലിക്കറ്റിൽ. ആൻഡ് റൈറ്റ് നൗ ഐ എം ഇൻ ചെന്നൈ. ഇവിടെ ഞാൻ തമിഴിൽ കുറച്ച് ഒരു സീരിയൽ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഷൂട്ടായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ഏട്ടാ, ശരിക്കും പ്ലേസ്. സമ്പത്ത് വേണം, സമ്പത്ത് ഉണ്ടാ വരാം. സൂപ്പർ ആക്ടിംഗ് ആണ്. വേഴ്സ് യുവർ ഹൗസ്? ഐ എം ഫ്രം കാലിക്കറ്റ്. ഫാമിലി, അഭിനയം സൂപ്പറാം, താങ്ക് യു. വീട്ടിൽ ഉപ്പ, ഉമ്മ, അനിയത്തി സൗദിയിലാണ്, ഉപ്പ ബഹ്റൈനാണ്, ഇപ്പം നാട്ടിലുണ്ട്. ആൻഡ് ഉമ്മ ഹൗസ് വൈഫ്. വൈശാഖ്, എൻ്റെ അപ്പുകുട്ടൻ, ക്യാരക്ടർ സൂപ്പർ, താങ്ക്സ് അപ്പുകുട്ടൻ. സജന, ഷിബു, സാർ ഒരു ഹായ് പറയുമോ? പിന്നെന്താ, ഹായ്. ജയൻ വർക്കി, ആക്ടിങ് സൂപ്പർ. സമ്പത്തെ സുഖമല്ലേ? ഓഫ് കോഴ്സ് സുഖമാണ്. എപ്പോൾ ഷൂട്ടിംഗ് പ്ലേസ് ആണോ? അല്ല, ഇപ്പോൾ ആക്ച്വലി ഷൂട്ടിംഗ് പ്ലേസിലാണ്, ബട്ട് മലയാളം നമ്മുടെ കുടുംബവിളക്കല്ല, വേറൊരു സെറ്റിലാണ്. ഷൂട്ടിംഗ് ലൊക്കേഷൻ സുമിത്ര ആൻറ്റി അഭിനയിക്കുന്നത് കാണാറുണ്ടോ? പിന്നെന്താ, എല്ലാവരും അഭിനയിക്കുന്നത് കാണാറുണ്ട്. നമ്മൾ ഒരുമിച്ചല്ലേ വർക്കൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് കാണാറുണ്ട്. ഐ എം ഓൾസോ കാലിക്കറ്റ് ആണോ? കാലിക്കറ്റിൽ എവിടെയാണ് രചിത? പ്രീനി, നിബേഷ്, ഹായ്. കുടുംബവിളക്കാണ്, കണ്ടു കേട്ടോ. ആണോ? ശീതളിനെയും സിദ്ധാർത്ഥിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടണേ. ആ ശീതളിന് ഇൻഷാ അല്ലാ ഇറക്കി വിടാം, നമുക്ക് ശരിയായി കളയാം. നോ, ഹായ്, ഹലോ ബീന. ഹലോ, ഐ എം ഫാത്തിമ, സ്റ്റഡി 5. മൈ മദർ നെയിം ബീന. എനിക്കൊരു ഹായ് തരുമോ? ഹായ് ബീന. മുസ്ലിമാണോ സൗമ്യ? മുസ്ലിമാണ്. വേദികയെ സിദ്ധാർത്ഥ് ജീവിതത്തിലേക്ക്, വേദികയെ എന്നെ വൈഫ് സിദ്ധാർത്ഥ വായിക്കട്ടെ.
എന്താ അത് പറഞ്ഞ എനിക്ക് വേദിക സിദ്ധാർത്ഥത്തിലേക്ക് വേദിക എൻ്റെ വൈഫ് സിദ്ധാർത്ഥിന് എനിക്കത് മനസ്സിലായില്ല, ഒന്ന് റിപ്പീറ്റ് ചെയ്യോ? മെസ്സേജ് സൂപ്പറായിട്ട് വായിക്കുന്നു. ഹായ് ചേട്ടാ, ഹായ്, എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണ് കാലിക്കറ്റ് ആണോ? നെയിം എന്താ? സുന്ദരനാണ് കേട്ടോ. താങ്ക് യു സോ മച്ച് സർ. ഒരു ഹായ് പറയുമോ? ജാസ്മിൻ. പിന്നെന്താ? പി കെ ജലീൽ, സുനിൽ പൊളി ക്യാരക്ടർ, സ്മിത മുത്ത, ആർ യു ആക്ടിങ്? വേലക്കാരൻ? ഇല്ല, വേലക്കാരനല്ല, അത് ഉയരെ സീരിയലാണ്. സോന നായരെ കണ്ടിട്ടുണ്ടാവും അല്ലേ? റോൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, കീപ് ഇറ്റ് അപ്പ്. താങ്ക് യു. ഹായ് ഹായ് ചേട്ടാ, ഹായ്. എന്തോന്ന് ഞാൻ പറഞ്ഞു വന്നിരുന്നല്ലോ. ഹായ് മിസ്റ്റർ സമ്പത്ത്, നൈസ് ടു സീ യു, നൈസ് മീറ്റിംഗ് യു ടു. സമ്പത്ത് വേണം സീരിയൽ തീരുന്നത് വരെ. ഇൻഷാല്ല, ദൈവം സഹായിക്കട്ടെ. നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ കഥ പോകുന്നതനുസരിച്ച് ഡെഫിനറ്റ്ലി ഞാനവിടെ ഉണ്ടാവും കേട്ടോ. ഗീത, മറ്റു പ്രൊജക്ട്സ് ഏതൊക്കെയാണ്? മറ്റു പ്രൊജക്ട്സ് എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് ഉയരേ എന്ന് പറഞ്ഞൊരു സീരിയലുണ്ട്, കളേഴ്സ് തമ്മിൽ. അതിൽ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, ആദ്യമായിട്ടാണ് സീരിയൽ വരുന്നത്. സുജു അല്ല, ഇറ്റ്സ് മൈ 13th സീരിയൽ, 13th സീരിയലാണിത് എൻ്റെ. ഞാൻ തമിഴിൽ 8 സീരിയൽ ചെയ്തു, മലയാളത്തിൽ. പിന്നെ ഞാൻ പറഞ്ഞു, മലയാളത്തിൽ നല്ലൊരു അറിയപ്പെടുന്ന നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന ക്യാരക്ടർ ആയിട്ട് ഇതാണ്. പിന്നെ ഒന്ന് മഴവിൽ മനോരമയിൽ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വരുന്നത് ഇതാണ്. കാലിക്കറ്റ് ഇഷ്ടം. ഹായ് ആവണി മോൾക്ക്, ഹായ് പറയുമോ? ഹായ് ആവണി മോൾ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. താങ്ക് യു. എന്നെ വായിക്കാനില്ല. അർജുൻ അമ്പാടി ഓഫ് കോഴ്സ് വായിക്കുന്നുണ്ട്. ബിൻസ, കുടുംബവിളക്ക് ഏറ്റവും കുടുംബവിളക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണ്? ഏറ്റവും കുടുംബവിളക്കിൽ ഇഷ്ടപ്പെട്ടത് സമ്പത്തിന്. ഹായ് ചേട്ടാ, ഹായ്. അഭിനയം പാഷനാണോ? അഭിനയം പാഷനല്ല, അഭിനയം ഇറ്റ്സ് മൈ ലൈഫ്. ഇക്ക പ്ലേസ് എവിടെയാണ്? കാലിക്കറ്റ് ആണ്. വേറെ ഏത് സീരിയൽ അഭിനയിക്കണം? ഇപ്പോൾ കളേഴ്സിലെ തമിഴാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കളേഴ്സ് തമിഴിൽ ഒരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹായ് ചേട്ടാ, സുഖമാണോ? ആണല്ലോ, സുഖമായിരിക്കുന്നു. ഫഹദ് ഷാ എനിക്കൊരു ഹായ് പറയോ? പറഞ്ഞിരിക്കുന്നു. വിനായക് വിജയൻ. ഓക്കെ, നിങ്ങളൊക്കെ എവിടെയെങ്കിലും അബ്രോഡ് ഉള്ളവരുണ്ടോ? പുറത്ത് ഉള്ളവരുണ്ടോ? ഞാൻ കഴിഞ്ഞൊരു ഇതിൽ ലൈവിൽ കണ്ടപ്പോൾ കെനിയെന്നൊക്കെ ഒരാൾ വന്നിട്ട് ലൈവിലുള്ളതായിട്ട് ഞാൻ കണ്ടു. സോ ഞാൻ ഐ എം വണ്ടർ, ഇത്രയും അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അത് ഞാൻ എനിക്ക് ഭയങ്കര ഒരു ആവണിമോൾക്ക് ഹായ് പറഞ്ഞല്ലോ. സമ്പത്ത് അടിപൊളി, താങ്ക് യു. ഇന്ന് സാറിൻ്റെ ലൈവ് ഉള്ളതുകൊണ്ട് സീരിയൽ കാണുന്നില്ല, നാളെ കാണാമെന്ന് കരുതി. സീരിയൽ ഇപ്പോൾ കഴിയാറായി. ഹായ് പറ, ഹായ് പറയാമോ? പിന്നെന്താ, ഫുൾ മാസ് എൻട്രി ആണല്ലോ. ഫോസ് യെസ്, സേ ഹായ് ടു ജസ്ന നിസ, ഷീസ് മൈ ബെസ്റ്റി. ഹേയ് ജസ്ന നിസാർ, ഹായ്. റോഷിനിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. നിനക്ക് അങ്ങനെ തന്നെ കിട്ടണം. ചുമ്മാ കേട്ടോ, ഷീ സച്ച് എ ലവ്ലി ഗേൾ. ഫിലിമിൽ അഭിനയിക്കുന്നില്ല ഇക്ക. ഹായ്, ഫിലിമിൽ അഭിനയിക്കണം. ഇപ്പം നമ്മുടെ സി ഇവിടെ വരെ എത്തിയില്ലേ, ഇനി അങ്ങോട്ടും ഇൻഷാല്ലാ ദൈവം സഹായിച്ച് നമ്മൾ എത്തണം അല്ലേ, എത്തണ്ടേ. സുമിത്ര ആൻറ്റിയുടെ എൻ്റെ അന്വേഷണം പറയണേ, ഓഫ് കോഴ്സ് പറയാം. ഹായ് സമ്പത്ത്, ഹായ് ശ്രീജ. എൻ്റെ പേര് പറയോ? അഭിഷേക്, അഭിഷേക് ബച്ചൻ. ആരതിമോൾക്കൊരു ഹായ് പറയോ? പറയാലോ. ഹായ് ആരതിമോൾ, ഫുഡ് കഴിച്ചോ? കഴിച്ചു കേട്ടോ. വേദികയെ ഒന്ന് മര്യാദയ്ക്ക് സമ്പത്ത് ചേട്ടൻ മര്യാദയ്ക്ക് സീരിയൽ വേദികയെ അടക്കി നിർത്തണം, നിർത്താം കേട്ടോ. ആക്ടിങ് സൂപ്പർ. എനിക്കൊരു ഹായ് തരൂ ചേട്ടാ. ഷബ്ന ബിൻ, ഹായ്. സുനി, ഹായ്. രാജൻ, രമ്യ, അഭിഷേക്, ഇമ്മുഞ്ഞ്, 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 ഇമ്മുഞ്ഞ്. ഓക്കെ, ഷീസ് ഓസം. യാ ആവണി, ആവണിമോൾക്ക് ഞാൻ കുറേ ഹായ് പറഞ്ഞല്ലോ, ആവണിമോളിലോട്ട് എത്തുന്നില്ലേ. ഞാൻ കൊത്രയിലാണ് സമ്പത്ത്, ഞാൻ സീരിയൽ കാണാറ് കാണാണ്. ഇപ്പോൾ ആണോ? ഓക്കെ, കാണാം കേട്ടോ. ഒരു ഹായ് പറയോ? അബി ഓഫ് കോഴ്സ്. സന്ധ്യ, ഹായ്. കുടുംബവിളക്ക് സൂപ്പർ, താങ്ക് യു. വേദികനെ ആഡ് ചെയ്യുമോ? ഹായ് സമ്പത്ത്, ആക്ച്വലി ഇതിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഇഫ് ഞാൻ ലൊക്കേഷനിലായിരുന്നെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഒന്ന് വിളിച്ചേനെ. ഇപ്പം ഞാൻ അവിടെ അല്ലാത്തതുകൊണ്ട് അവർ സെപ്പറേറ്റ് ആയിട്ട് വരും കേട്ടോ, ഇൻഡിവിജ്വൽ അവർ ലൈവിൽ വരും. എനി അതർ പ്രൊജക്ട്? സമ്പത്ത്, ഞാൻ തമിഴിലൊരു പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹായ് ചേട്ടാ, സുഖമാണോ? ഹായ് സമ്പത്ത് ചേട്ടാ, സൂപ്പർ. വാട്ട് എൽസ്? പിന്നെ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? എന്തൊക്കെ നടക്കുന്നു ജീവിതത്തിൽ? സന്തോഷമായിട്ടിരിക്കുന്നു? എന്താണ് അവസ്ഥ? ഈ കോവിഡ് ഇഷ്യൂസ് കാരണം നമ്മളെല്ലാവരും ഭയങ്കരമായി ബുദ്ധിമുട്ടി അല്ലേ. വേദിക ചേച്ചി ആഡ് ചെയ്യാൻ പറ്റുമോ പ്ലീസ് ചേട്ടാ? ഇല്ല, അത് ആക്ച്വലി എനിക്കത് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അത് ഞാൻ അതിന് ചില ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. ഓരോരുത്തരും സെപ്പറേറ്റ് ആയിട്ടല്ലേ വരുന്നത്, കൂട്ടമായിട്ടല്ല, ഗ്രൂപ്പായിട്ടല്ലല്ലോ. ഓരോ എൻട്രിയും സൂപ്പറാണ്. ആണോ? ഹായ് പറയാമോ? എന്നെ ഫ്രണ്ടാക്കാമോ? ഓഫ് കോഴ്സ്, നിങ്ങൾ ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയക്കൂ. സമ്പത്ത് ചേട്ടാ എന്തോ. ഷീബ, ഹായ്. ഒരു പാട്ട് പാടാമോ?
ഞാൻ പാട്ട് പാടിക്കഴിഞ്ഞാൽ അതൊരു വൻ ഡിസാസ്റ്റർ ആവാൻ സാധ്യതയുണ്ട്. ഹായ് ഇക്ക, സൂപ്പർ ആട്ടോ. ചെന്നൈയിലുണ്ട്, നിങ്ങളുടെ ടീമിൽ ആഡ് വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, നെയിം അസപ് അസപ് അജയ്. ആക്ടിങ് സൂപ്പർ, താങ്ക് യു സോ മച്ച്. കുടുംബവിളക്കിൽ സമ്പത്തേട്ടം വന്നു. ആ വന്നോ? ഏതാണ് എപ്പിസോഡ് പോകുന്നത്? ഐ മീൻ ഏതാ സീന്? കുടുംബവിളക്കിൽ ഞാൻ വന്നത് അവരെ ഇറക്കി വിടാനാണോ? എന്താ സ്ഥിതി? ഫഹദ് ഹായ്, സമ്പത്ത് സൂപ്പർ, താങ്ക് യു. മലയാളത്തിലെ ഇഷ്ടപ്പെട്ട നടൻ? മലയാളത്തിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട നടന്മാരുണ്ട്. അത് ഓരോ കാറ്റഗറിയിലായിട്ടാണ്. പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിൽ ഉപ്പ ഉമ്മ, അനിയത്തി ഗൾഫിലാണ്, ഉപ്പ ഗൾഫാണ്, ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഹായ് ഫവാസ്, നൈസ് ആക്ടിങ്. കുടുംബവിളക്ക്, താങ്ക് യു സോ മച്ച്. ഹലോ സിന്ധു ഗിരി, ഇപ്പോൾ കുടുംബവിളക്ക് ടെലികാസ്റ്റാണ്? ആ ആണ്, അറിയാം അറിയാം അറിയാം. ഓൾ ദി ബെസ്റ്റ് ഫോർ യുവർ ന്യൂ പ്രൊജക്ട്, താങ്ക് യു സോ മച്ച്. ഹായ് സമ്പസ്, സുഖമാണോ? വീട് എവിടെയാണ്? വീട് കാലിക്കറ്റിലാണ്. വന്നിട്ടുണ്ടോ കാലിക്കറ്റിൽ? ഏട്ടൻ്റെ ശരിക്കും നെയിം, എൻ്റെ ശരിക്കത്തെ നെയിം ഫവാസ് സയാനി. എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അടിപൊളി ആക്ടിങ്, താങ്ക്സ്. പ്ലേസ് എവിടെയാണ്? പീപ്പിൾ ആർ വെയ്റ്റിംഗ് ഫോർ യു സോങ് സമ്പത്തേട്ടാ. മലരേ മലരേ വീടരും അഴകേ, ഉലകിൻ ചിരിയായി തൊയിലുണരും വസന്തമേ. മഴനീർമണിയെ അലിവാർന്ന മോഹമേ, നിന്നിൽ നനയുമ്പോൾ കുളിരായി ഓർമ്മകൾ. മലരേ മലരേ മഴനീർമണിയെ, മധുരം സൗമ്യം നീതൻ നിന്നിലെ കവിതകൾ കവിതകൾ. ഒഴുകും നദിയായി പാടും പദമേ, എവിടെ നിന്നലകൾ മീട്ടും തമ്പുരു. ലുബു റോഷനി ലൈനിലുണ്ട്, പരിചയപ്പെട്ടോ. പിന്നെ എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ ലൈവിൽ വന്നിട്ടുണ്ട്, എല്ലാവരും ഞാൻ പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. കുറ്റം പറഞ്ഞല്ലോ, ഒരുപാട് പേരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ആക്ച്വലി ഞാൻ വിചാരിച്ചു ലൈവിന് വന്നിട്ട് ആരും വന്നിട്ടില്ലെങ്കിൽ മോശമായി പോയില്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് പേരെ കൊണ്ടുവന്നു. മേഘല, ശിവഗംഗ, ഓഫ് കോഴ്സ് ഐ മീൻ ലവ്. ഹലോ സമ്പത് ബ്രോയ്, സൂപ്പർ സോങ്ക, താങ്ക് യു. മിസ്രിയ, സൂപ്പർ. ആ എന്താ എൻ്റെ സോങ് ഭയങ്കര ബോറായിപ്പോയാ. മതി എന്നൊക്കെ പറയുന്നു, ഒരാൾ എന്തെങ്കിലും അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തരുത് പ്ലീസ്. ആദിത്യ, നൈസ് സോങ്, താങ്ക് യു സോ മച്ച്. സൂപ്പർ സൗണ്ട് റിയലി. ആക്ച്വലി എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും എന്താണ് ലൈവ്, എന്താ ഡബ് ചെയ്യാത്ത ഡബ് ചെയ്യാത്തത്. നിങ്ങൾക്ക് ഇപ്പോൾ കാര്യം മനസ്സിലായിണ്ടാവല്ലോ, എൻ്റെ വോയിസ് അത്രയും ഹാർഡ് വോയിസ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡബ് ചെയ്ത് കഴിഞ്ഞാൽ അത് വൻ പ്രശ്നമായിപ്പോൾ. നൈസ് വോയിസ് അപ്പോൾ പാടാനും അറിയാമല്ലേ. അത് നമ്മളിപ്പോൾ ചില പാട്ടുകളെ പാടി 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 കുറച്ച് തയക്കം വരില്ലേ, അതുകൊണ്ട് കുറച്ച് തയക്കം വരുന്നതാണ്. അല്ലാണ്ട് ഞാനൊരു സിംഗറൊന്നുമല്ല. രണ്ട് പേരും പാടുമല്ലോ അപ്പോൾ. ആ ജസ്നാപ്പി, ജസ്നാപ്പി പാടാനറിയാം. സമ്പത് ചേട്ടൻ കുടുംബവിളക്ക് സീരിയൽ വേദികയെ ഒന്ന് നല്ല പോലെ പറഞ്ഞ് മനസ്സിലാക്കണം, ഒരു പെൺകുട്ടിയുടെ ലൈഫ് ഇതൊന്നും തകർക്കരുതെന്ന്. സൂപ്പർ, ഞാൻ പറയാം കേട്ടോ, ഉറപ്പായിട്ട് പറയാം. ഐ ഡോണ്ട് ലൈക്ക് വേദിക, യുവർ ക്യാരക്ടേഴ്സ് വെരി നൈസ്. മെസ്സേജ് മൈൻഡ് ആക്കാൻ വേണ്ടി പറഞ്ഞതാ കിട്ടാ. ഐ എം ഓൾസോ ഇൻ കാലിക്കറ്റ്. വേർ യു ഇൻ കാലിക്കറ്റ്? ഐ എം ഇൻ മാങ്കാവ്. ആർ യു മാരിഡ്? നോ, ഐ എം നോട്ട് മാരിഡ്. സമ്പത്ത് നീരവിനെ കൊണ്ടുവിടുന്ന ഭാഗം? ആ അതെ അതെ അല്ലേ. എൻ്റെ മോൻ്റെ പേര് ദക്ഷിൻ. ഒന്ന് ഹൈ പറയും. ഹായ് ദക്ഷിൻ, ഹൗ യു ഡൂയിങ്? മെസ്സേജ് മൈൻഡ് ആക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ആ ഓക്കെ, ശരി, നോ പ്രോബ്ലം. അത് നൈസ് സോങ്, ഫാമിലി ഹായ് ഹായ്. പിന്നെ എന്തൊക്കെയാണ് പറയുക, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് കുടുംബവിളക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാണ്, ആരെ അഭിനയമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ സജഷൻ? നാണം കെടുത്തല്ല ജസ്നാപ്പി എന്ന് വിളിച്ചിട്ടോ. ജസ്നാപ്പി എന്താണ്, നമ്മളൊരാളെ ഒരു സ്നേഹത്തോടെ ചെല്ലപ്പേരിട്ട് വിളിക്കുമ്പോൾ അങ്ങനെ പറയാമോ?
പക്ഷേ ജസ്റ്റാബിനെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. ലുക്കിംഗ് ഹാൻസം റിയലി. ഇക്ക എൻ്റെ സിസിൻ്റെ മാരേജാണ്, ഒന്ന് വിഷ് ചെയ്യൂ. ഫർഹറിയുടെ സിസ്റ്ററുടെ മാരേജ് വരുന്നുണ്ടല്ലോ, സോ അതിന് ഓൾ ദ വെരി ബെസ്റ്റ്. നല്ല അടിച്ചു പൊളിച്ച് 100 കൊല്ലം സന്തോഷമായിട്ട് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഹലോ, എന്തൊക്കെയാണ് വിശേഷം? നല്ല വിശേഷം. ഇപ്പോൾ ചേട്ടൻ വന്നു, സൂപ്പർ ഡയലോഗ് ആണോ? ഹായ് ഹലോ, എൻ്റെ നെയിം ആൽഫി, പ്ലീസ് സേ മൈ നെയിം ആൻഡ് ഹായ്. ഹായ് ആൽഫി, ഗംഗ മീനാക്ഷി. ഹായ് ഉസ്മാൻ. ഹായ് ഉസ്മാൻ, താങ്ക് യു. കാലിക്കറ്റ് ആണ് എവിടെ ചേട്ടാ? കാലിക്കറ്റ്. ഞാൻ മാങ്കാവ്. ഫുഡ് കഴിച്ചോ? കഴിച്ചോ. ഞാൻ ഇന്ന് എന്ത്, കോഴിക്കോട് മാങ്കാവോ? വീട്, എൻ്റെ വീടും കോഴിക്കോട് ബേപ്പൂർ ആണല്ലേ. മലബാർ ലാംഗ്വേജ് ശരിക്കും ഉണ്ട് കേട്ടോ കോഴിക്കോട്. നമ്മൾ കോഴിക്കോട്ടുകാരല്ലേ, അപ്പോൾ കോഴിക്കോട്ടുകാരെ സംസാരം വരും. പിന്നെ ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട്, അവിടെയും ഇവിടെ എല്ലാം ചുറ്റി നടക്കുന്നുണ്ട്, എനിക്ക് മിക്സ് ലാംഗ്വേജ് ആണ് വരുന്നത്. ഇന്ന് ഞാനൊരു ഫുഡ് കഴിച്ചു, അതൊരു ചെന്നൈയിലെ ഒരു സ്പെഷ്യൽ സാധനമാണ്. തമിൽ എന്താ അതിൻ്റെ പേര്? ഇവിടെ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് അതിൻ്റെ പേരെന്താ പറയുക, അതു അതു അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പോൾ അതിനെ കൊണ്ട് അത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു സാധനമാണ് കേട്ടോ. ചെന്നൈയിൽ മാത്രം കിട്ടാൻ തോന്നുന്നു, ഞാൻ കുറേ നോക്കി, അവിടെ നാട്ടിലൊന്നും കിട്ടാനില്ല. ഞാൻ സാറിൻ്റെ എഫ് ബി ഫ്രണ്ടാണ്, പോസ്റ്റിനെ കമൻറ്റ് ചെയ്യാറും റിപ്ലൈ ചെയ്യാറില്ല. ഇല്ലേ, അത് സോറി, ഞാൻ കാണാത്തോണ്ടായിരിക്കും കേട്ടോ. എന്നെ ചെയ്യാം, നെയിം പറഞ്ഞില്ല. എൻ്റെ നെയിം ഫവാസ് സിയാനി. ഫുഡ് കഴിച്ചോ? കഴിച്ചു. ഹായ് സമ്പത്ത്. ഹായ് ചേട്ടാ. ഹായ്. ഹായ് വേദിക. വേദിക ഇവിടെ ഇല്ല. ഹായ് സൗമ്യ ലിജു. ഹായ് ആൻഡ് സുബിൻ അഗസ്റ്റിൻ. ഹായ് സുമിത്രയോട് ലൈവ് വരാൻ പറയൂ. സുമിത്ര ലൈവ് വരും. ഇപ്പോൾ ഓരോരുത്തർ ഫ്രീ ആവുന്നതനുസരിച്ചിട്ടല്ലേ അവർ ലൈവ് ഇത് ഇടുന്നത്. അപ്പം അങ്ങനെ വരും. പ്ലീസ് സേ മൈ നെയിം സോ. സീന ജയൻ. ഹായ് ഇക്ക, ഒരു റൊമാൻറ്റിക് സോങ് പാടുക. ഏതാ പാടാ? യു ആർ എ മോഡൽ ലിറ്റ്. പാട്ട് റൊമാൻറ്റിക് പാട്ട് ഇപ്പം ഏതാ പാടാ? तूने मुझे पहचाना नहीं, जाना मैं कोई अनजाना नहीं. आशिक हूँ मैं तेरे नाम का, दीवाना हूँ मैं दीवाना नहीं. കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ സീരിയൽ കാണാൻ. ഓക്കെ ഫൈൻ. എൻ്റെ ചേട്ടാ എനിക്കൊരു ഹായ് തരുമോ? ഇപ്പോൾ ഓൺലൈൻ ക്ലാസ് തുടങ്ങും ആണോ? ആ വിഷ്ണു. ഹായ് വിഷ്ണു, താങ്ക്സ് ഫോർ വാച്ചിങ് മൈ സീരിയൽ. ആൻഡ് ഇനിയും സ്റ്റേ ട്യൂൺഡ്, കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി എക്സൈറ്റിംഗ് എപ്പിസോഡ്സൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കമ്മിങ് എപ്പിസോഡ്സിലൊക്കെ അതൊക്കെ വരുന്നതാണ്. അപ്പം വീട്ടിലെല്ലാവരും അന്വേഷണം പറയാം. ഇപ്പം പോയി പഠിച്ചോ, സ്റ്റഡി ഫസ്റ്റ്. സമ്പത്ത് ചേട്ടാ, സീരിയൽ ആയാലും സ്വന്തം മകനെ ഇത്ര കുരുത്ത് കരുതലോടെ മകനെ സംരക്ഷിക്കുന്ന ഗുഡ് സല്യൂട്ട്. താങ്ക്സ്. ഹായ് ഹവ് ആർ യു? പുതിയ സീരിയലിന് ഓൾ ദി ബെസ്റ്റ്. ഓൾവേസ് ലവ് യുവർ ആക്ടിങ്. ഹായ് സോ. ഹലോ, ജിമ്മിന് പോകുന്നുണ്ടോ? പോകുന്നുണ്ട്. സൂപ്പർ സോങ്. ഹായ് സൂപ്പർ സൂപ്പർ. ഹായ് ബ്രോ, സൂപ്പർ ആക്ടിങ്, താങ്ക്സ്. ഇക്ക അടിപൊളി. അടുത്ത് തന്നെ ലൈവ് ഇടണേ. ആ ഉറപ്പായിട്ട് ലൈവ് വരും. ഹലോ, ഐ എം വാച്ചിങ് യുവർ കുടുംബങ്ങളൊക്കെ നൗ. യു ആർ ഡൂയിങ് ഗ്രേറ്റ്. താങ്ക് യു സോ മച്ച്. സൂപ്പർ. നന്നായിട്ടുണ്ട് പാട്ട്. പാട്ട് നന്നായിട്ടുണ്ടോ? അതാ അല്ലെ, ഞാൻ പാടി ശരിയാ, നന്നായിട്ടുണ്ടെന്നാണോ? എനിവേയ്സ്, ഹാപ്പി ടു സി യു. ഇൻഷാല്ലാ വി വിൽ ഡെഫിനറ്റ്ലി മീറ്റ് സൂൺ. ജസ്റ്റ് നാ നിസർ. യു ആർ ഷുവർ? ഓൾ ദ ബെസ്റ്റ് ഡിയേഴ്സ്. നൈസ് സോങ്. ഒരു ഹായ് പറയൂ പ്ലീസ്. രാഹുൽ. ഹായ് രാഹുൽ. ഫഹദ്. ഹായ്. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഫഹദ് എന്ന് പറഞ്ഞിട്ട്. ഹായ് സമ്പത്ത്. ഹലോ ഫഹദ്. പോളോ. പോളോ എന്നാണോ? പോളോ എന്നാണോ? ഹലോ സർ, വാസ് വെയ്റ്റിംഗ് ടു സീ യു സർ. ഹായ് വിപിൻ. സമ്പത്ത് ചേട്ടൻ്റെ മകനെ വേദിക സീരിയൽ കഥയിൽ ധീര സിദ്ധാർത്ഥ മോൾ പറയേണ്ട ഭാഗം എന്ന വിഷയം ആണോ? ആണല്ലേ. ആ ഓക്കെ ഓക്കെ. താങ്ക്സ്. സൂപ്പർ. കണ്ണും ദേവനും, കണ്ണനും ദേവനും ഹായ് പറയുമോ? ഓഫ് കോഴ്സ്. ഹായ് കണ്ണൻ. ഹായ് ദേവു. ഹായ് തരുമോ? സമ്പത്ത് സോ ഹാൻസം റിയലി. ഹായ് പറയാം. ഐ എം പ്രവീൺ വിഷ്ണു. ഐ എം ഫ്രം പാലക്കാട്. ഐ എം യുവർ ബിഗ് ബിഗ് ഫാൻ. ഐ ലവ് കുടുംബവിളക്ക്. സമ്പത്ത് എന്ന കഥാപാത്രം എനിക്കിഷ്ടമാണ്. എന്നെ ഒരു ഫ്രണ്ടാക്കാമോ?
ഓഫ് കോഴ്സ് പൊളി. ഞാൻ ലക്ഷ്മി, എൻ്റെ പേര് പറയുമ്പോൾ ഞാൻ, ഹായ് ലക്ഷ്മി, സി യു ബിങ് സ്ക്രീൻ സൂൺ ബ്രോ. ബെന്നി, ബെന്നി സാപ്റ്റിയാടാ. മറീന ബീച്ചിൽ പോകാറില്ലേ? മറീന ബീച്ചിൽ പോകുത്, നിറയെ വട്ടി പോയിരുക്ക്. ഇങ്ക അണ്ണാ നഗർ പാർക്കിൽ പോയിരുക്ക്, ഇങ്ക ECR പോയിരുക്ക്, നിറയെ ഇടത്തിൽ പോയിരുക്ക്. ഇങ്ക യാരാച്ചും ചെന്നൈയിൽ ഇരിക്കീങ്ങളാ? ചെന്നൈയിൽ ഇപ്പം നല്ല ക്ലൈമറ്റ് താ. ഡു യു സിംഗ്? ക്യാൻ വി ഹിയർ ഫ്രം യു പ്ലീസ്? ഞാൻ ഓൾറെഡി പാടിയിട്ടുണ്ട് പാട്ട്. ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ പാടിയപ്പോൾ തന്നെ കുറേ പേര് ക്വിറ്റടിച്ച് പോയി. ഇനി ഞാൻ പാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈവ് ഞാനും രണ്ട് മൂന്ന് ആൾക്കാരും വെച്ച് മാത്രം ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെ പാടുന്ന, അപ്പം പാടണോ? വാട്ട്സ് യുവർ റിയൽ നെയിം? മൈ റിയൽ നെയിം ഈസ് ഫവാസ് സയാനി. എൻ്റെ പേര് പറഞ്ഞു. ഹായ് തായു ലക്ഷ്മി, എനിക്കിഷ്ടപ്പെട്ട ആളാണ്. ആണോ? താങ്ക്സ് ചേട്ടാ. ഒരു SBB SBB സാറിൻ്റെ സോങ് ഒന്നും പാടാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. ഞാൻ ഈ ചെറിയ ചെറിയ അല്ലറച്ചിലെ പങ്കുത് ഐറ്റംസൊക്കെ ഇങ്ങനെ ചുമ്മാ പാടി നോക്കുന്നല്ലേ, അല്ലാതെ എനിക്കതൊന്നും പാടാനുള്ള വലിയ കഴിവൊന്നുമില്ല. സ്റ്റാർ മ്യൂസിക്കിൽ വരണം, സ്റ്റാർ മ്യൂസിക്കിൽ വരാം ഇൻഷാല്ലാ. ഒരു ഹായ് തരുമോ? ഹായ് ഷീന. അപ്പോൾ ശരി കേട്ടോ, അഡ്വാൻസ് മേരി ക്രിസ്മസ്, ഹാപ്പി ന്യൂ ഇയർ, ഗുഡ് നൈറ്റ്, ബൈ. ബൈ പ്രീനി. പാട്ട് സൂപ്പർ. സമ്പത്തി ഏട്ടാ, എന്തോ എൻ്റെ പേര് ഉള്ള വല്ല ഫ്രണ്ട്സ് ഉണ്ടോ? ഫേക്ക് അല്ല കേട്ടോ. എൻജോയ് വല്ല ചിറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രണ്ട് എനിക്കില്ല. ഹായ്, എൻ്റെ മോൾക്കൊരു ഹായ് പറയാമോ? ഫാത്തിമ അൻവർ. എൻ്റെ മോളുടെ പേര്? ചേട്ടാ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചല്ലോ, നല്ല അടിപൊളി ഒരു ഭക്ഷണമുണ്ട്, ചെന്നൈ ഉള്ളതാണ്, അത് ഞാൻ കഴിച്ചു, വളരെ സൂപ്പറായിരുന്നു. ചേട്ടനിപ്പോൾ എവിടെയാണ്? ഞാൻ ചെന്നൈയിലാണ്. വാച്ചിങ് ഫ്രം മാംഗ്ലൂർ പുട്ടൂർ. ആണോ? മാംഗ്ലൂരിൽ ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ മാംഗ്ലൂരിൽ ഒരു ഉള്ളാളില്ലേ, ഉള്ളാളം, ഉള്ളാളം ഒരു മസ്ജിദൊക്കെ ഇല്ലേ, പള്ളി, ആ ഒരു അവിടെ വന്നിട്ടുണ്ട്. ഞാൻ ഉള്ളാളത്ത് പോയിട്ടുണ്ട്. ലിനു മാത്യു. മാരീഡാണോ? അല്ല. ചേട്ടൻ സ്റ്റാർ മ്യൂസിക്കിൽ വരുമോ? ആ വരാം ഇൻഷാല്ലാ, വരാം കേട്ടോ. കണ്ണൂർ വന്നിട്ടുണ്ടോ? പിന്നെന്താ, കണ്ണൂരിൽ എത്ര പ്രാവശ്യം വന്നിരിക്കുന്നു. ഹായ്, ഹായ് സുഖമാണോ? ഒരു ഹായ് പതരുമോ? ഓഫ് കോഴ്സ്. ഹായ് ടാറ്റ, ഞാൻ പോവാം ഓൺലൈൻ ക്ലാസ്സിലേക്ക്. ഓക്കെ വിഷ്ണു, പോയിട്ട് വരൂ. ഹായ് തരുമോ? ഇൻസ്റ്റയിൽ ലൈവ് എടുക്കുമ്പോൾ നൈറ്റിൽ മതിട്ടോ? അത് ഞാൻ ഫ്രീ ഉള്ള സമയം നോക്കിയിട്ട് വരുന്നത്, അങ്ങനെ ഫിക്സഡ് ടൈമൊന്നും അല്ല. ആവനി, ഹായ്. രഞ്ജു, ഹായ് ചേട്ടാ. പപ്പയുടെ സ്വന്തം നീരവ്. നീരവിനെ പറ്റി രണ്ട് വാക്കുകൾ. ഓക്കെ ഫൈൻ. നീരവിനെ പറ്റി പറയുകയാണെങ്കിൽ ഹീ ഈസ് സച്ച് എ, എന്താ പറയുക, ഔട്ട്സ്റ്റാൻഡിങ് ക്യാരക്ടറാണ്. എന്താ വെച്ചാൽ, ഒരു ഹായ് തരുമോ? യുവർ ഡിംപിൾ ഗുഡ്, താങ്ക്സ്. പത്തനംതിട്ടക്കാർ, ഒരു ഹായല്ലോ പറയാമോ? എൻ്റെ ഏറ്റവും അടുത്ത അമ്മയും പിന്നെ ഞാനും പറഞ്ഞ, എനിക്ക് മനസ്സിലായില്ല. ഒരുപാട് മെസ്സേജ്, ഒന്നും റിപ്ലൈ തന്നില്ല. സിനി രഞ്ജിത്ത്, സോറി സിനി, ഒരുപാട് മെസ്സേജസ് വരുന്നതുകൊണ്ട് ഉള്ള കോംപ്ലിക്കേഷൻ ആണ്, ഒന്നും വിചാരിക്കരുത്. സമ്പത്ത് ചേട്ടാ, വേദിക സിദ്ധാർത്ഥ്, വേദിക സമ്പത്ത് ചേട്ടൻ സിദ്ധാർത്ഥ് വിട്ട് ലവകൂടില്ല. ഹായ് കോഴിക്കോട്, ഇനി എന്നാ വരാം? കോഴിക്കോട് ഇനി എന്നാ വരാം? കോഴിക്കോട് ഒരു മൂന്നാല് ദിവസം കണ്ടുവരും. ഐ എം സ്റ്റേയിങ് ഇൻ മുംബൈ, ഹാവ് യു കം? ചേട്ടാ ഞാൻ ചേട്ടനെ വലിയ ഫാനാണ്. എൻ്റെ അമ്മയും ഞാനും സ്ഥിരം ചേട്ടൻ്റെ സീരിയൽ കാണാറുണ്ട്. മിമിക്രി ആർട്ടിസ്റ്റ് ആൻഡ് സിംഗറാണ്. ആണോ? എനിക്ക് റിക്വസ്റ്റ് ആയി കേട്ടോ. ഉല്ലാസ് അമ്മയ്യ മോൾക്ക് ഒരു ഹായ് പറയൂ. ഹായ് അമ്മയ്യ. ഹായ് ബ്രോ. ഹേസ്. ഹായ് രഞ്ജിനി, ഷമി, ഷഫി. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ നീരവിനെ പറ്റി. നീരവ് ഒരു തലശ്ശേരി എൻ്റെ ഫാദറിൻ്റെ തറവാടാണ്, ലോഗൻസ് റോഡ് ഇല്ലേ അവിടെ, ഇഞ്ചിക്കൽ എന്നാണ് നമ്മുടെ തറവാടിൻ്റെ പേര്. ചെന്നൈ ഇവിടെ, ചെന്നൈയിൽ എവിടെയുമായിട്ട് എങ്ങനെ മാനേജ് ചെയ്യുന്നു ഫ്ലൈറ്റ്? എന്താ മാരേജ് ചെയ്തത്, എന്താ മാരേജ് ചെയ്യാത്തത്, സമയമാവില്ലേ? ബാലവിവാഹം തെറ്റാണെന്ന് അറിയില്ലേ, എങ്ങനെ കല്യാണം കഴിക്കും? എൻ്റെ മോൾക്കൊരു ഹായ് പറയോ? മോളെ പേര് പറയോ. തലശ്ശേരി വന്നിനോ? തലശ്ശേരി വന്നിക്ക്. ഇനി ഏടെയാ തലശ്ശേരിയിൽ? ഞാൻ എൻ്റെ ഉപ്പാൻ്റെ വീട് തലശ്ശേരി. ഞങ്ങൾ എപ്പോൾ വരും അങ്ങ്? അവിടെ പാരീസ് ഹോട്ടലില്ലേ, അവിടെ പോയി നല്ല ബിരിയാണി കഴിക്കും. തൃശ്ശൂരിൽ വന്നിട്ടുണ്ടോ? തൃശ്ശൂരിലൊക്കെ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്. നമ്മുടെ കൊച്ചിയിലൊക്കെ പോകുമ്പോൾ തൃശ്ശൂർ വൈക്കല്ലേ പോകുന്നത്. ഹായ്, ഇൻസ്റ്റഗ്രാം റീൽസ് ചെയ്യാറില്ല? ഇല്ല, ഇൻസ്റ്റഗ്രാമിൽ ഞാൻ അങ്ങനെ ചെയ്യാറ്. യുവർ എക്സ്പ്രഷൻ എക്സലൻറ്റ്, താങ്ക് യു സോ മച്ച്. തലശ്ശേരി വന്നിക്കി. ഇനി എന്തെന്നാളെ പറയുന്നത്? തലശ്ശേരി വരാതെ സമ്പത്ത് ചേട്ടാ, ഒരു വയസ്സിനെ എങ്ങനെ വേദികയെ എങ്ങനെ ഇഷ്ടപ്പെടണം എന്നത് തലമുറക്ക് അത് നാണക്കേടല്ലേ? സി ഒരിക്കലും അല്ല. അതെന്ന് വെച്ചാൽ അവർ ഇപ്പം ഈ പറഞ്ഞ പോലെ വേദിക മാരീഡ് ആയതുകൊണ്ടും അവർ ഡിവോഴ്സ് അല്ലാത്തത് കൊണ്ടും മറ്റേ പുള്ളിക്ക് നല്ലൊരു ഫാമിലി ലൈഫ് ഉള്ളത് കൊണ്ട് നമുക്കതൊരു തെറ്റാന്ന് പറയാം. ടു അല്ലാണ്ട് റിയൽ ലൈഫ് എന്നൊക്കെ പറയുന്നത് പ്രണയത്തിനൊന്നും പ്രായമില്ല. പ്രണയത്തിനെവിടെ പ്രായമുള്ളത്? ഈ എന്താ പറയുക, 19 വയസ്സായ പയ്യനും പ്രേമിക്കാം, 70 വയസ്സനും പ്രേമിക്കാം. പ്രേമത്തിന് അങ്ങനെ പ്രായമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പ്രേമിച്ച് കല്യാണം കഴിച്ചവർ ഒരു സമയത്തുമ്പോൾ പ്രേമം നഷ്ടപ്പെട്ട് പിരിയൂല്ലേ?
റിയൽ ലവ് ആണെങ്കിൽ ഒരിക്കലും അത് പിരിയൂല. വാട്ട് എവർ ഇറ്റ് ഈസ്, ഏജ് ആയാലും ശരി, എന്താണ് ശരി, അതിനൊരു സമയം, അതിന് ഡ്യൂ ഡേറ്റ്, അതിന് ഡേറ്റ് ഇല്ല, അതിന് അത് കണ്ടിന്യൂ ആണ്. പയ്യന്നൂർ വന്നിട്ടുണ്ടോ? പയ്യന്നൂർ വന്നിട്ടുണ്ട്, പയ്യാമ്പലം ബീച്ചിൽ വന്നിട്ടുണ്ട്. കുടുംബ വിളക്ക് വൻ വിജയമായി കൊണ്ടിരിക്കുന്ന സ്ഥിരം പേഷനാണ് ഞാൻ. എല്ലാവിധ പ്രാർത്ഥന നന്മകളും ഈ ആരാധന നേരുന്നു. ഏഷ്യാനെറ്റിലെ ഏറ്റവും വലിയ സീരിയലാണ് കുടുംബ വിളക്ക്. താങ്ക് യു സോ മച്ച്. ഹായ്, ഹൗ യു കം ഇൻ ആക്ടിങ് എന്ന് പറഞ്ഞുതരാം. നീ തലശ്ശേരിയാണല്ലേ? ഞാൻ തലശ്ശേരി അല്ല, ഞാൻ കാലിക്കറ്റ്. എൻ്റെ ഉപ്പാൻ്റെ വീട് അവിടെ. എൻ്റെ മോൾക്ക് ഒരുപാട് ഇഷ്ടമാക്കിയാണോ? താങ്ക് യു സോ മച്ച്. പാരീസ് ഹോട്ടൽ സൂപ്പറിയ, പാരീസ് ബിരിയാണി സമ്പത്ത്. എൻ്റെ മോൾക്കൊരു ഹായ് പറയാം. മോളെ പേര് പറയൂ. ഷാജി, എൻ്റെ വീട് പാരീസ് ഹോട്ടലിൻ്റെ അടുത്താണോ? ആണല്ലേ, ഓക്കെ. അപ്പോൾ നമ്മുടെ നീരവ്, നീരവ് ഒരു നല്ല പയ്യനാണ്, നല്ല സൂപ്പറായിട്ട് അഭിനയിക്കും. അവൻ്റെ ഏജിൽ, ഈ ചെറിയ ഏജിൽ തന്നെ അവനിങ്ങനെ ഇത്രയും ടാലൻ്റ് ആയിട്ടുള്ളത്, ഐ എം ഷുവർ അവനൊരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു നല്ലൊരു പ്രോമിസിങ് ആക്ടറായി മാറും. അവൻ അത്രയും നല്ല ഒരു പയ്യനാണ്, നന്നായിട്ട് അവൻ പഠിക്കും. അവൻ അവൻ്റെ സ്റ്റഡീസും അവൻ്റെ ആക്ടിങ്ങും ഒരുപോലെ കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഹീസ് ഞാൻ വന്ന ഫസ്റ്റ് ഡേ അവന് ഞാനായിട്ട് പെറ്റായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഭാഗ്യജാതകം മുമ്പ് ചെയ്ത സീരിയലിൽ അവന് കാണാറുണ്ട് അത്രയും. അങ്ങനെ നമ്മൾ തമ്മിൽ ഭയങ്കര സിങ്കായി. എന്തെടുക്കുക ചേട്ടാ, എന്തെടുക്കുക ചേട്ടാ, എൻ്റെ സുനി, ഞാനിവിടെ ലൈവ് പോയിക്കൊണ്ടിരിക്കല്ലേ. റിയലി ഒരു വില്ലൻ ലുക്ക് ഉണ്ട് കേട്ടോ. ആണോ? ഏട്ടൻ വലിയ ഇഷ്ടമാണ്, സൂപ്പറാണ്, ചേട്ടൻ്റെ ഫാനാണ്. ആണോ? നമ്മളെ തലശ്ശേരിക്കാർ കുറേ ആൾ ഈടുണ്ട്. ഏടേ, ഇനി എന്താന്ന് പറയണ്, എനിക്കെന്താ പരാന്ത? ഗോഡ് ബ്ലെസ് യു. പ്രണയത്തിന് പ്രായമില്ല. ട്രൂ. ഇക്ക സൂപ്പർ ആക്ടിങ്, കുടുംബ വിളക്ക് സീരിയൽ ആക്ടിങ്. താങ്ക് യു. ഹായ് ബ്രോ, ഫാന്റാസ്റ്റിക് ആക്ടിങ്. താങ്ക് യു സോ മച്ച്. നമ്മുടെ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററിന് മെയിനായിട്ട് ഞാൻ ഒരു താങ്ക്സ് പറയണം. കാരണം പുള്ളിയാണല്ലോ എനിക്ക് നല്ല ഡയലോഗ്സ് ഒക്കെ എഴുതിത്തരുന്നത്. അപ്പം നമ്മൾ ആക്ടിങ് എന്ന് പറയാൻ ഞാൻ നമ്മളൊരു ആക്ടർ മോൾഡ് ചെയ്ത് എടുക്കുന്നതിൽ, നമ്മളെ ഒരു ആക്ടർ സക്സസ് ആവുന്നതിലും പുള്ളിയുടെ നമ്മുടെ ഹാർഡ് വർക്ക് ഉണ്ട്, ഡെഡിക്കേഷനൊക്കെ ഉണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ അതിന് നമ്മുടെ ഈ പറഞ്ഞ നമ്മളെ മെയിൻ മറക്കാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ പറഞ്ഞ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഡയറക്ടേഴ്സും. ഇവരൊക്കെ കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പെർഫോം ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് അഭിനയിച്ചെന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ആൾക്കാരുടെ പൾസ് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടർ മോഡുലേഷൻ ചെയ്തിട്ടും അതിനൊരു സ്റ്റൈൽ കൊണ്ടുവന്നിട്ടും, ഇപ്പം ഞാനിപ്പോൾ ഇരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, പോ ഇങ്ങനെ ഞാൻ പറയുന്നൊരു സീരിയൽ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലപ്പോൾ പോ ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ ഡയറക്ടർ പറയാം പോ ഇങ്ങനെ പറയുമ്പോൾ ഒരു സ്റ്റൈൽ വന്നില്ലേ. അപ്പോൾ അത് കൊണ്ടുവരാൻ പുള്ളിയല്ലേ ആ അത് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അത് ചിലപ്പോൾ റിയൽ ലൈഫിൽ ഞാൻ ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ നമ്മൾ ക്യാരക്ടറൈസേഷൻ ഒരു ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിൽ നമ്മുടെ ഡയറക്ടറിനും സ്ക്രിപ്റ്റ് റൈറ്ററിനും ഒരുപാട് വലിയ റോളുണ്ട്. അപ്പോൾ പുള്ളി അവരെയൊക്കെ കൊണ്ടാണ് ഞാൻ ഈ സമ്പത്ത് നിങ്ങൾക്ക് ഇത്ര ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലോട്ട് മാറുന്നത്. എൻ്റെ ഹാർഡ് വർക്ക് ഇതെന്നൊക്കെ പറയുന്നത് അതെങ്ങനെയാണെങ്കിലും ഒരു ഒരു 50-50 ആണ് എല്ലാത്തിനും. നമുക്ക് 100% നമ്മളതെന്നൊന്നും പറയാൻ പറ്റില്ല. ചേട്ടൻ സൂപ്പർ അടിപൊളി. വല്ല ഫേമസ് ഗെയിംസ് കളിക്കാറുണ്ട് മൊബൈൽ? ഞാൻ ഗെയിംസ് അങ്ങനെ, ഞാൻ ലുഡോ മാത്രമേ കളിക്കാറുള്ളൂ. കാരണം എനിക്ക് വലിയ, ഞാൻ ഒരു ഗെയിം മാനിയാക്ക് ഒന്നുമല്ല. ഹായ്, കോഴിക്കോട് എവിടെയാ? മാങ്കാവ്. യു ആർ സൂപ്പർ. ചേട്ടാ, സീരിയലിലെ കാസ്റ്റിംഗ് കോൾ ഉണ്ടോ ഇപ്പം? ഹായ്, വാട്ട് യു ഹാഡ് സ്റ്റഡീസ് യുവർ ക്വാളിഫിക്കേഷൻ? ഞാൻ ഡിഗ്രിയാണ് പഠിച്ചത്, പിന്നെ അനിമേഷൻ പഠിച്ചിട്ടുണ്ട്. ചേട്ടാ, സീരിയലിലെ കാസ്റ്റിംഗ് കോൾ ഉണ്ടോ? ആ, സീരിയൽ കാസ്റ്റിംഗ് കോളൊക്കെ വരും. ഞാനപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, വേണേ അതല്ല നോക്കുന്നുണ്ടെങ്കിൽ അതിൽ നോക്കിയാൽ മതി കേട്ടോ. വാട്ട് എൽസ്? അഭിനന്ദനങ്ങൾ ഒരുപാട് ഒരുപാട്. കുടുംബ വിളക്ക് സീരിയൽ കാണിക്കുന്ന ഭാഗങ്ങൾ മാത്രം കാണിച്ച പോലെ, കണികയെ കാണിക്കേണ്ട ഭാഗങ്ങൾ മാത്രം കാണിച്ച പോലെ, വേദിയും സമ്പത്തും തമ്മിലുള്ള രഹസ്യബന്ധം ഏഷ്യനിൽ കുടുംബ വിളക്ക് കാണുന്ന സാധാരണ ഫാമിലി ഉള്ള കുട്ടികൾ ഇത് കണ്ട എത്ര നാണക്കേടാണ് എന്നറിയാമോ? വിപിൻ കുമാർ, ഞാൻ അതിനൊരു മറുപടി പറഞ്ഞുതരാം. ഒരുപാട് പേര് പറഞ്ഞ സീരിയൽ കണ്ട് വൈദിട്ടെന്ന് പറഞ്ഞതിന് ഞാനൊരു ചെറിയൊരു കാര്യം പറയാം. സി, നമ്മൾ റിയാലിറ്റി എന്താണെന്നും വെർച്വൽ ആയിട്ടുള്ളത് എന്താണെന്നുള്ളത് ശരിക്കും നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. ഇപ്പം എന്താ പറയുക, ഇത് ഇറ്റ്സ് ജസ്റ്റ് എൻ്റർടൈൻമെൻ്റ് ആണ്. ഇത് വെറും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, അല്ലാതെ നിങ്ങളുടെ അയൽ. അപ്പോൾ അത് നമ്മൾ കോയിൻസിഡൻസുകളും കാര്യങ്ങളും കൊണ്ട് നമുക്ക് നമ്മുടെ തോന്നാണ്, ടു ബി ഫ്രാങ്ക്. ഇപ്പം നമ്മൾ നല്ലത് എന്നുള്ള രീതിയിൽ, ഇപ്പം നമ്മൾ ഒരു ഒരു സീരിയല്, എത്ര സീരിയലിൽ നിന്നുള്ള ബന്ധത്തിൻ്റെയും അല്ലെങ്കിൽ കുട്ടികളുടെ ഒരു സംതിങ് ഒരു പരിപാടി ഇല്ല, എൻ്റെ പേരെനിക്ക് മറന്നുപോയി. എത്ര കുടുംബങ്ങളുടെ നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പിൻ്റെയും നല്ല ബന്ധത്തിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് നമുക്ക് ലൈഫിൽ നമുക്ക് ആവശ്യമുള്ളതായിട്ടുള്ള എത്ര സംഗതികൾ മെസ്സേജ് കൊടുക്കുന്നുണ്ട് ഒരുപാട് മീഡിയകളിൽ വരുന്നില്ലേ. ഇപ്പം സമ്പത്ത് ചേട്ടൻ സീരിയൽ പ്രൊഡ്യൂസർ പറയാൻ, സാധാരണ ഫാമിലി കാണിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ മാത്രം സീരിയൽ അങ്ങനെ കാണിക്കാൻ പറ്റില്ല. അതെങ്ങനെയാണ് കാണിക്കുക? നമ്മൾ എല്ലാ രീതിയിലും ഇപ്പം സി ഇതൊക്കെ പല സ്ഥലങ്ങളിൽ ചിലപ്പോൾ സംഭവിക്കുന്നുണ്ടാവും. ഇതൊരു കഥയായിട്ട് എടുത്താൽ മതി. ഇപ്പം നമ്മളൊരു നോവൽ വായിക്കുന്നത്,
ഇപ്പം ഞാൻ ചില മാഗസീനിൽ വായിക്കുമ്പോൾ അതിൽ ഞാൻ കാണാറുണ്ട് ചിലപ്പോൾ കിനാവും കണ്ണീരും അങ്ങനെയൊക്കെ പോലെ ഒരു ടൈപ്പ് ഓഫ് സ്റ്റോറീസ്. അപ്പോൾ അത് വായിച്ചിട്ട് വൈതെറ്റും എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആ പേപ്പർ കീറിക്കളഞ്ഞ് കൊടുക്കാൻ പറ്റുമോ അതായത് ഒഴിവാക്കാൻ പറ്റുമോ, ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എടുത്താൽ മതി. ഇപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു കത്തി, ആ കത്തി എന്ന് പറയുന്ന സാധനം ഒരു മനുഷ്യനെ ഒറ്റക്കുത്തിനെ കൊല്ലാം എന്നുള്ള ലേബലിൽ കത്തി ഇറങ്ങുന്നില്ലല്ലോ സൂപ്പർ മാർക്കറ്റിൽ. പക്ഷേ ആ കത്തി വെച്ചിട്ട് ആളെ കൊല്ലുന്നില്ലേ, നമുക്ക് അതിനെക്കൊണ്ട് 100 ഉപയോഗങ്ങളില്ലേ, ഫ്രൂട്ട്സ് കട്ട് ചെയ്യാം, നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചെയ്യാം, അതുകൊണ്ട് ആളെ കുത്തി കൊല്ലുന്നു എന്ന് വെച്ചിട്ട് കത്തി ബാൻ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഏതൊരു സാധനത്തിനെയും അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു അതുപോലെ ഇരിക്കും അതിൻ്റെ റിസൾട്ട്. അപ്പോൾ നമ്മൾ സീരിയൽ കണ്ടുകൊണ്ട് ആരും വൈതെറ്റുന്ന പരിപാടികളൊന്നും ഇല്ല. നമ്മളൊക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, നമ്മൾ റിയാലിറ്റി എന്താണ്, മറ്റേ ഇമാജിനേഷൻ എന്താണ്, ഇതൊക്കെ നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്ന ആൾക്കാരല്ലേ നമ്മൾ. അപ്പോൾ അതുകൊണ്ടൊന്നും വൈതെറ്റാന്ന് പോകുന്നില്ല കേട്ടോ. ഇതൊരു ഞാൻ പറയല്ലേ, ഇപ്പം നിങ്ങൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ വീട്ടിലൂടെ ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും തിയേറ്ററിലൊന്നും പോകാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നമ്മൾ ടി വി തുറന്നിട്ടൊന്ന് ജസ്റ്റ് ഒരു കഥ സ്റ്റോറി കാണുന്ന ലാഘവത്തിൽ കണ്ടാൽ മതി. അത് ഇൻട്രസ്റ്റിംഗ് ആകുമ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും കാണും, അത്രേ ഉള്ളൂ. അത് ഒരു റോങ് ആയിട്ട് അതങ്ങനെ എടുക്കാവൂ, മനസ്സിലായില്ലേ? ഗ്രേറ്റ് എക്സ്പ്ലനേഷൻ ബഡ്ഡി, താങ്ക്സ്. ഇല്ല, അതാണ് ഇതിൻ്റെ റിയാലിറ്റി. നമ്മൾ ഒരു സിനിമ കാണുന്നു, ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പം ഫേസ്ബുക്കിൽ കാണുമ്പം ഒരുപാട് പേരിടും ഈ സിനിമ ഇറങ്ങിയത് കൊണ്ട് സമൂഹത്തിന് പ്രശ്നം, സമൂഹത്തിന് കുഴപ്പം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഇപ്പം വാത്സല്യം പോലെ ഒരു പടം ഇറങ്ങി, അതിലെന്താണ് കാണിക്കുന്നത്? കുടുംബ ബന്ധത്തിൻ്റെ കഥ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് സിനിമകൾ, അതിലെന്താണ് കാണിക്കുന്നത്? എന്താ കാണിക്കുന്നത്? കുടുംബ ബന്ധത്തിൻ്റെയും സന്തോഷ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതമൈത്രിയുടെയും 100,000 കഥകൾ വരുന്നില്ലേ, എന്നിട്ട് ഇതെല്ലാം കേട്ടിട്ട് ആൾക്കാർ അത് ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പം തെറ്റുമാത്രം നമ്മൾ ഫോളോ ചെയ്യുന്നു, തെറ്റുമാത്രം നമ്മൾ കാണുന്നു എന്ന് പറയുമ്പം അത് നമ്മൾ എടുക്കുന്ന ഇതിൻ്റെ പ്രശ്നമാണ്. ഏതൊരു സംഗതിയിലാണെങ്കിൽ നമ്മൾ അതിനെ നല്ല സൈഡ് കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. സമ്പദ്ചേട്ടൻ കഥയാണ് ചില ഭാഗങ്ങൾ കാണിക്കുമ്പോൾ സമൂഹത്തിൽ ജീവിക്കുന്ന ഹസ്ബൻഡിനെ വൈഫ് ഇത് കാണുന്നുണ്ട്. അവർ ഇത് പാതയിൽ കാണും. അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പം നിങ്ങളെ പേരെന്താണ്? വിപിൻ. വിപിൻ നല്ലൊരു ഹസ്ബൻഡാണ്. വിപിൻ ഭാര്യ എന്ന് വെച്ചിട്ട് മരിക്കുന്ന ഒരാളാണെങ്കിൽ ഭാര്യക്കാ ഗ്ലാമർ നല്ല ഭംഗിയുള്ള ഒരു സ്ത്രീനെ കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു സ്ത്രീ ഭയങ്കര ഭംഗിയാണെന്ന് തോന്നുക പോലും ഇല്ല. അല്ലെങ്കിൽ ഭാര്യയുടെ കഴിവിനൊക്കെ കൂടെ നല്ല കഴിവും ബുദ്ധിയൊക്കെ ഉള്ളൊരു സ്ത്രീനെ കണ്ടാൽ ഒരിക്കലും നിങ്ങൾ ആ മൈൻഡിൽ എടുക്കുക പോലും ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയോടുള്ള നിങ്ങൾ അത്രയും സ്നേഹത്തിലാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വേറൊരു സ്ത്രീയിലേക്ക് പോകാൻ തോന്നില്ല. അപ്പം കഥയല്ല, എന്തെന്നെ വന്നു കഴിഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ഫാമിലി, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ആ ഒരു ഉറപ്പ് എത്രത്തോളം ഉണ്ടോ അതിനെ ബ്രേക്ക് ചെയ്യാൻ ഒരു കഥയ്ക്കും ഒന്നിനും പറ്റില്ല. മനസ്സിലായില്ലേ? നല്ല ജീവിതം തിരിച്ചറിയാനുള്ള കഴിവുണ്ടായാൽ മതി, ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി സീരിയൽ. നെഗറ്റീവ് കമൻസ് ഒഴിവാക്കുക, ഡിയർ കമൻറ്റ്. അല്ല, പുള്ളിക്ക് പുള്ളീൻ്റെ പോയിന്റ് ഓഫ് വ്യൂ പറയാനുള്ള അവകാശമുണ്ടല്ലോ. പുള്ളി പുള്ളിയുടെ സൈഡ് പറയാണ്. ഓഫ് കോഴ്സ് പുള്ളിക്ക് ഇപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെ അത് പുള്ളിയുടെ ഒരു അവകാശം. പുള്ളി പുള്ളിയുടെ കാര്യങ്ങൾ കാണുന്നു, പുള്ളീൻ്റെ പെർസ്പെക്റ്റീവ് വ്യൂവിൽ എന്താണോ കാണുന്നത് അതാണ് പുള്ളി പറയുന്നത്. സമ്പത്തിനെ കാണാൻ വേണ്ടി മാത്രം കാണാൻ കാത്തിരിക്കുന്ന ഒരു 5 വയസ്സുകാരിയുണ്ട് ഇവിടെ. ആണോ? എന്താ പേര് 5 വയസ്സുകാരിയുടെ? ഇന്നത്തെ കാലത്ത് കുടുംബ വിളക്ക് എന്ന സീരിയൽ കാണുന്ന പല കാര്യങ്ങളും സത്യമാണ് എന്ന് തോന്നിയിട്ടുണ്ട്. ഓഫ് കോഴ്സ് ഇത് വിപിൻ കാണുന്നില്ലേ. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചില്ല എന്നതുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് നന്ദി പറയുക, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ടാവാം. അപ്പം നമ്മൾ എന്താ പറയുക, ഞാൻ ഒരുപാട് അതിലോട്ട് കടക്കുന്നില്ല, നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം. എപ്പോഴാണ് ലണ്ടൻ പോകുന്നത്? നീരവിനെയും കൊണ്ടുപോകണേ. ആഹാ, ഞാൻ സാലറി മാനേജ് ജീവിക്കുന്നത് കാണാൻ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ. ഇന്നത്തെ സീരിയൽ കാണുന്ന പല ആൺകുട്ടികളും മനസ്സിൽ ചിന്തിക്കുന്ന സീരിയൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ എന്നും വഴക്കാണ് സീരിയൽ കാണിക്കുന്ന ഒരു മിനിറ്റ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ വഴക്കാണ് സീരിയൽ കാണിക്കുന്നത് അതുപോലെ അവർ സീരിയൽ പോലെ തന്നെ ആണെന്ന് തോന്നും. അതാണ് ഞാൻ പറഞ്ഞത്, സീരിയലിനെ സീരിയലായിട്ടും ജീവിതത്തിന് ജീവിതമായിട്ടും കണ്ടു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളത്. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ അതിൽ സമ്പത്തായിട്ട് അഭിനയിക്കുന്നു, എൻ്റെ ഭാര്യയാണോ, എൻ്റെ ഭാര്യ ഒറിജിനലായിട്ട് വേറൊരു വയസ്സായ ഒരാളെ കൂടെ പോയോ, അല്ലെങ്കിൽ എൻ്റെ മകനാണോ അത്? അല്ലല്ലോ. ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല. അപ്പം ഇത് ഞാൻ ശരിക്കും ജസ്റ്റ് അഭിനയിക്കണം, അത് മനസ്സിലാക്കാവുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ല ചെറിയ കുട്ടികളെയൊന്നും ഇത് കാണിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അവർക്ക് ചെറിയ പിള്ളേർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതാണ് കാർട്ടൂൺ നെറ്റ്വർക്ക്, കാർട്ടൂണില്ലേ, അല്ലെങ്കിൽ മ്യൂസിക് ചാനൽസ് ഇല്ലേ. അവർ ഓരോരുത്തരെയും ഇപ്പോൾ അതാ പറഞ്ഞു, ഓരോരുത്തർ ബുദ്ധി വളർന്നു വരുന്ന പ്രായത്തിനനുസരിച്ചുള്ള സംഗതികൾ നിങ്ങൾ ചെയ്ത് പ്രൊവൈഡ് ചെയ്യൂ. അപ്പോൾ അങ്ങനെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ കണ്ട് വൈദ്യുട്ടെന്നുള്ള പ്രോബ്ലം വരുന്നില്ലല്ലോ. ചേട്ടാ എന്നെ ഇൻസ്റ്റയിൽ ഫ്രണ്ടാക്കണേ. യാത്ര മടുപ്പില്ല,
പറയുക എന്നെ ഫ്രണ്ട് ആക്കാമോ? സമ്പത്ത് എന്ന കഥ എനിക്ക് വളരെ ഇഷ്ടമാണ്. കുടുംബം സ്ഥലം പ്രേക്ഷകാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. താങ്ക് യു സോ മച്ച് സമ്പത്ത് ചേട്ടാ. ഞാൻ മാരീഡ്. ഇൻസ്റ്റഗ്രാം ഐ ഡി എന്താ? സെയിം ഫവാസ് ഖാനി. ആക്ടിങ് എങ്ങനെയാ വന്ന? ആക്ടിങ്ങിൽ വന്ന കാര്യം പറയാം. ഡാ ഫവാസേ, സനിലേഷ്. ഹായ് സനിലേഷ്. സമ്പത്ത് ചേട്ടാ, ഞാൻ മാരേജ്. നീ മാരേജ് മാരീഡ് അല്ലല്ലേ? അപ്പം ഞാൻ പറഞ്ഞുതരാം വിപിൻ. കല്യാണം ലവ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു യോഗമാണ്, ഒരു ഭാഗ്യമാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് പറയാനുണ്ട്. നീ എനിക്ക് റിക്വസ്റ്റ് ആക്കി ഫേസ്ബുക്കിൽ, ഞാൻ ബാക്കി അവിടെ എക്സ്പ്ലെയിൻ ചെയ്യും. ഇവിടെ ഇപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വേറെ സംസാരിക്കട്ടെ. നമുക്ക് പിന്നെ സംസാരിക്കാം. അടിപൊളി ആക്ടിങ് സമ്പത്ത് ചേട്ടാ. ഹലോ, എന്നെ മറന്നു. ഇപ്പോൾ റിപ്ലൈ എൻ്റെ മടി. മധു ഗോപിനാഥൻ. മധു ആണ്, ഞാൻ മെസ്സേജ് റിപ്ലൈ അയക്കുന്നില്ലേ? ഇനി അയക്കട്ടോ. സമ്പത്ത് എന്ന കഥാപാത്രം ഇടയ്ക്ക് ചേഞ്ച് ആക്കരുത്, അത് ദൈവത്തിൻ്റെ കയ്യിലാണ്, ചാനലുകാരുടെ കയ്യിലാണ്. ഗീത, ഹായ്. വീടൊക്കെ ഒരു പട്ട്. ഹലോ ഹലോ സാർ. സമ്പത്ത് ചേട്ടാ, ചേട്ടൻ പൊളിയാണ്. താങ്ക് യു സോ മച്ച്. അഞ്ജുനും ഹായ് പറയോ. എന്താ ഹായ് അഞ്ജു? വേദിക പാവമാണോ? ഒഫ്കോഴ്സ് വേദിക പാവമാണ്. സി, നമ്മൾ കഥാപാത്രം ചെയ്യുന്നവർ ഇതിനെയാണ് അഭിനയം എന്ന് പറയുന്നത്. നമ്മൾ റിയൽ ലൈഫ് അല്ലല്ലോ ഒരിക്കലും അത്. അവർ വളരെ നല്ല ടാലൻറ്റഡ് ആക്ടറാണ്. അതുപോലെ തന്നെ നമ്മുടെ കെ കെ സാർ, നൂബിൻ, എല്ലാവരും വളരെ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ജസ്റ്റ് ആ റോള് നമ്മൾ നിങ്ങൾക്കിലോട്ട്. നിങ്ങൾ ഇത്ര എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും സീരിയൽ ഇഷ്ടപ്പെട്ടത്? നമ്മൾ അത് അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ആ കഥ നന്നായതുകൊണ്ട് മാത്രം സീരിയൽ ഇഷ്ടമാണെന്നില്ല. നമ്മൾ ആ കഥൻ്റെ കൂടെ നമ്മൾ ആക്ടേഴ്സ്. അപ്പം അതിൽ ഇതിലിരിക്കുന്നത് നല്ല എക്സലൻറ്റ് ആക്ടേഴ്സാണ് ഇതിലത്. ഞാൻ എന്നെ പൊക്കി പറയുന്നതല്ല, ഇതിലുള്ള മറ്റാൾക്കാരെ കൂടെ ഒക്കെ അഭിനയിക്കുമ്പോൾ ഈ സമയത്ത് ഇപ്പം മീര വസുദേവ് മാഡം, അല്ലെങ്കിൽ കെ കെ മേനോൻ എന്നൊക്കെ പറയുന്ന ടാലൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ഈ ഒഫ്കോഴ്സ്. അപ്പം ഒഫ്കോഴ്സ് അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമുക്ക് നല്ല കോമ്പറ്റീഷനായിട്ട് അഭിനയിക്കാം. എൻ്റെ ക്യാരക്ടർ കൂടുതൽ നന്നാക്കണം, അല്ലെങ്കിൽ പുള്ളി ഒന്ന് സ്കോർ ചെയ്ത്. നമുക്ക് അത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫൈറ്റ് അവിടെ നടക്കുകയാണ്. ഹെൽത്തി ഫൈറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ അതൊരിക്കലും ഓക്കെ ക്യാമറന് കൂടുതൽ സാലറി, അല്ലെങ്കിൽ ക്യാമറന് കൂടുതൽ ഡേറ്റ്, ഇതല്ല. ഹെൽത്തി ഫൈറ്റ് മീൻസ് നമ്മുടെ പ്രൊഫഷനിൽ നമ്മൾ ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്യാൻ നോക്കുക. മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് പല ക്യാരക്ടേഴ്സും ചേഞ്ച് ആക്കുന്നത്? അത് മേ ബി അവർക്ക് വരാൻ പറ്റാത്ത പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ പേഴ്സണലായിട്ടുള്ള അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകും, അതുകൊണ്ടാണ്. അല്ലാണ്ട് പ്രേക്ഷകർ ഇയാളെ മാറ്റുന്നു പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ പേഴ്സണൽ ജലസി ഇങ്ങനത്തെ പേരിലൊന്നും ഒരിക്കലും ഒരു പ്രോബ്ലം വരില്ല കേട്ടോ. അപ്പം നമുക്ക് 15 മിനിറ്റും കൂടെ ഉള്ളൂ. എനിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം കയ്യാറായി. അപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചോദിക്കണ്ടെങ്കിൽ ചോദിക്കാം. സമ്പത്ത് ചേട്ടാ, കുടുംബ വിളക്ക് സീരിയൽ സുമിത്ര ചേച്ചിയെ സ്വന്തം മകൻ അമ്മയോട് വളരെ കർക്കശമായിട്ട് സുമിത്രയോട് സീരിയൽ കഥയിൽ കാണിക്കുന്ന ഒരു അമ്മയെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന എനിക്ക് കഥയിൽ എന്തെങ്കിലും എനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. വിപിൻ, അതെന്തുകൊണ്ട് വിപിന് സഹിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ, വിപിൻ ഒരു ഭയങ്കര സോഫ്റ്റായിട്ട് ഹാർട്ടാണ്. യു ആർ ബ്ലെസ്ഡ് വിത്ത് എ ഗുഡ് ഹാർട്ട്. അപ്പം വിപിൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇത്തരം സംഗതികൾ ഇപ്പം സി, നമുക്ക് മുമ്പേ പോയിരിക്കുന്ന ആൾക്കാർ, പൂർവികർ നമുക്ക് വേണ്ടി വിട്ടുവെച്ചിരിക്കുന്ന ഒരുപാട് സംഗതികൾ നമ്മൾ ഫോളോ ചെയ്യുന്നവർക്ക് അത് കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു അമ്മയോട് ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് എത്ര വിഷമമാവും, അല്ലെങ്കിൽ അവർ മരുമോള് മരുമൻ സി ഇങ്ങനെയൊക്കെയുള്ളവർ പെരുമാറിയാൽ അമ്മയുടെ മനസ്സ് എത്ര വിഷമിക്കുന്നൊക്കെ ഉള്ള വിപിന് മനസ്സിലായില്ലേ. അപ്പം ഇനി വിപിൻ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാലും വിപിക്ക് അറിയാമല്ലോ എങ്ങനെ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് വീട്ടിലെ അമ്മമാർ വിഷമിക്കുന്നു, അല്ലെ അച്ഛൻ വിഷമിക്കുന്നു എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പം ഇതൊക്കെ അതിൻ്റെ പോസിറ്റീവ് സൈഡാക്കി എടുത്താൽ മതി, നെഗറ്റീവ് ചെയ്യാണ്ടിരിക്കുക. ഇതൊക്കെയാണ് ഇതിനെക്കൊണ്ടുള്ള ബെനിഫിറ്റ്. ചേട്ടാ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ ഫ്രണ്ടാക്കോ, റിക്വസ്റ്റ് അയച്ചാൽ മതി. ചേട്ടാ ഒരു ഹായ് പറയാം. ഹായ് ഹായ് സമ്പത്തേട്ടാ. ഹായ് നൈസ് ആക്ടിങ്. സുമിത്രയുടെ മൂത്ത മകൻ സുമിത്ര എന്ന അമ്മയെ എന്തിനും എപ്പോഴും കുറ്റപ്പെടുത്തുന്ന സീരിയൽ കണ്ടിട്ട് സഹിക്കുന്നില്ല. അത് ചില ആൾക്കാർ അങ്ങനെയാണ്, ചില വീട്ടിൽ അങ്ങനെയാണ്. ഇപ്പം എൻ്റെയൊക്കെ വീട്ടിൽ ഞാൻ എൻ്റെ ദേഷ്യം വന്ന എൻ്റെ ഉമ്മയുടെതൊക്കെ ഞാൻ ദേഷ്യം പിടിക്കും. അത് മനുഷ്യ സഹജമാണ്. എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ തെറ്റിദ്ധാരണകളും, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ അവർ സോൾവ് ചെയ്ത് അങ്ങോട്ട് പോകും. ഇപ്പം ഈ പറഞ്ഞ ഒരു വിഷമമില്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ വിഷമം മാറും. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, സുമിത്രയെ മകൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് സുമിത്ര മകൻ സോറി അമ്മ എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവുന്നില്ലേ? അപ്പം ഒരു ഇറക്കത്തിനൊരു കയറ്റം ഉണ്ടെന്ന് പറഞ്ഞ പോലെ, ഡോണ്ട് വറി, കൂടുതൽ പെട്ടെന്ന് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നല്ല സംഭവങ്ങൾ വരുന്നതാണ് കേട്ടോ. വിപിൻ വിഷമിക്കണ്ട. ഇൻസ്റ്റയിൽ ഫ്രണ്ടാക്കുമോ? ഉറപ്പായിട്ട് ഫ്രണ്ടാക്കാം. എനിക്ക് റിക്വസ്റ്റ് അയച്ചാൽ മതി, ഐ മീൻ അവിടെ ഫോളോ ചെയ്താൽ മതി. കെൻ യു സേ ഹായ് ടു മീ? സിവിൽ ഹായ്. ആക്ടിങ് മാത്രമല്ല സമ്പത്ത് ചേട്ടൻ സൂപ്പറാ, സത്യസന്ധമായ വാക്കുകൾ. സന്ധ്യ, താങ്ക് യു സോ മച്ച്. ആതിര ഹായ്, എൻ്റെ കമൻറ്റ് വായിച്ചില്ല. സുനീറ വായിക്കുമല്ലോ കമൻറ്റ്. ഷനു ഷമ്മു, ഹായ് സുഖല്ലേ? ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ്, പാർട്ടി, ഞങ്ങൾ പിന്നെ വരാം. ആണോ, ഷനുവിൻ്റെ മോന് ബർത്ത്ഡേ ആണെന്ന് പറയുന്നുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുക. ആലോക് പ്രസാദ്,
ഇന്ദു ജിതേഷ് ചമ്പയിൽ. കാലിക്കറ്റ് എവിടെയാണെന്ന് പറഞ്ഞ കാലിക്കറ്റിൽ മാങ്കാവ് അറിയാമോ ചേട്ടാ? ഫേസ്ബുക്കിൽ നെയിം എന്താ? ഫവാസ് സയാനി. ഇതാ നമ്മുടെ അതിൻ്റെ ആഡ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ എൻ്റെ രണ്ട് പേരുണ്ടല്ലോ, ഫവാസ് സയാനി. എനിക്ക് സുമിത്ര എന്ന അമ്മ, എനിക്ക് ആ അമ്മയോട് എനിക്ക് നല്ല ബഹുമാനം തോന്നുന്നു. വെരി ഗുഡ്. എൻ്റെ കുഞ്ഞുമോൻ്റെ ഫസ്റ്റ് ബേർഡ് ആണോ? അത് ശരി. എൻ്റെ മോൻ്റെ പേര്, എനിവേസ് എൻ്റെ വിഷ് പറയട്ടോ, ഇൻഷാല്ലാ ഒരു ദിവസം കാണാം. ഹൗ യു കെയിം ഇൻ ആക്ടിങ്? ഞാൻ ആക്ടിങ്ങിൽ വന്നത് ഇപ്പം അതിന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അതിനുള്ള മറുപടി പറയാം. എൻ്റെ കമൻറ്റ് വായിച്ചില്ല. രമ്യ കമൻറ്റ് വായിക്കാം. ഫവാസിക്ക ബിഗ് ഹൈ. ഹായ് ഹായ് ചേട്ടാ, കാസ്റ്റിങ്ങുകളുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണോ പോസ്റ്റ് ചെയ്യുക? എഫ് ബിയിൽ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. എഫ് ബിയിൽ റിക്വസ്റ്റ് അയച്ചു. എൻ്റെ പേജ് ഉണ്ട്, അതിൽ വന്നാൽ മതി. ഞാൻ മാങ്കാവാണ്. ആണോ? ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, സി, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം, നമ്മളുടെ ഒരു ഡ്രീം, നമ്മൾ അതിന് വേണ്ടിയിട്ട് വി ഹാവ് ടു ഡൈ ഫോർ ഇറ്റ്. നമ്മൾ ഒരു ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനത്തിൽ നമുക്ക് എഫോർട്ട് ഇല്ല. നമ്മൾ എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഭയങ്കരമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വി ഹാവ് ടു വർക്ക് ഫോർ ഇറ്റ്. അതിന് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാവും, സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടാവും, നമ്മൾ കരച്ചിലും കണ്ണീരും എല്ലാ സംഭവവും ഉണ്ട്. പക്ഷേ അതിൻ്റെ അവസാനം ഒരു സന്തോഷം വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ സന്തോഷം മാത്രമേ കാണാവൂ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിനും ഒരു നമ്മളെ ദൈവം അതിന് സപ്പോർട്ടുണ്ട്. നമ്മൾ ഏത് ഒരു സംഗതിനെ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, അതിനനുസരിച്ചിട്ടുള്ള പ്രതിഫലം ദൈവത്തിൻ്റെ അടുത്ത് നമുക്ക് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ഡെഫിനറ്റ്ലി യു റീഡ് ഓൾ ദ കമൻസ്, നോട്ട് എവരിബഡി ഡൂയിങ് ഇറ്റ്. ഇതിൽ വന്നിരിക്കുന്ന എല്ലാവരും ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടില്ല, പിന്നെ എനിക്ക് ലൈവ് വന്ന് നല്ല പരിചയമുണ്ട്, അപ്പോൾ ഞാൻ എല്ലാവരെയും അത് വായിക്കും. അപ്പോൾ ദൈവമുണ്ട് എല്ലാത്തിനും കൂടെ. നിങ്ങളൊരു കഥ കേട്ടിട്ടില്ലേ, ഒരാൾ ജീവിതത്തിൽ വളരെ കഷ്ടപ്പെട്ട് നല്ല അടിപൊളിയായിട്ട് റിച്ചായിട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ഭൂമിയിലേക്ക് നോക്കുമ്പം അവിടെ നാല് കാലുകൾ കാണുന്നു, രണ്ട് കാല അയാളുടെയും രണ്ട് കാല ദൈവത്തിൻ്റെയും, കാരണം ദൈവം കൂടെ ഉണ്ടെന്ന്. ഒരു കഷ്ടപ്പാട് വന്ന് അയാൾ ഭയങ്കര പ്രശ്നത്തിലൊക്കെ ആയി, അയാൾ ഭയങ്കര ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് അയാൾ ഭൂമിയിലോട് നോക്കുമ്പോൾ രണ്ട് കാലേ കാണുന്നുള്ളൂ. വീണ്ടും അയാൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നിൽ നിന്ന് വീണ്ടും തുടങ്ങി വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് അയാളൊരു ലെവലിൽ എത്തിക്കഴിഞ്ഞ് അയാൾ വീണ്ടും ഭൂമിയിലേക്ക് നോക്കുമ്പോൾ വീണ്ടും കാണുന്നു നാല് കാലുകൾ. അപ്പോൾ അയാൾ ചോദിച്ചു, ദൈവമേ, ഞാനിപ്പോൾ വീണ്ടും എൻ്റെ സ്വന്തം ഇതിൽ നിൽക്കാനായി, എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയായി, പിന്നെ ഇപ്പം എന്തിനാണ് നിങ്ങൾ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞു, നിങ്ങൾക്കറിയുന്ന സ്റ്റോറിയാണ്, ദൈവം പറഞ്ഞു, നീ ഭൂമിയിലേക്ക് നീ കഷ്ടപ്പെട്ട് നടന്നു പോകുമ്പോൾ ഞാൻ ഇന്നെ വിട്ടത് പോയെന്ന് ആരാ പറഞ്ഞത്? നീ ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ കണ്ട രണ്ട് കാലുകൾ എൻ്റെതാണ്, നീ വീണു പോകുന്നു ഭയന്നുകൊണ്ട് ഞാൻ ഇന്നെ എടുത്തോണ്ട് നടക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അതിലെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ കൂടെ എപ്പോഴും ദൈവമുണ്ട്. അത് നോട്ട് എന്താ പറയുക, എല്ലാ സമയം ചിലപ്പോൾ ഒറ്റയടിക്ക് അത് കണ്ടോളണമെന്നില്ല, പക്ഷെ ഡെഫിനറ്റ്ലി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാധനം നമ്മൾ എന്നാണോ നമ്മൾ അതിൻ്റെ പൂർണ്ണതയിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിൻ്റെ 100% എത്തുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ കയ്യിലോട്ടെത്തും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എനിക്കിപ്പോൾ ആരെയും കാണിച്ചു തന്നിട്ട് അവരങ്ങനെ ഇവരെങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും വലിയ ഒരു ലിവിങ് എക്സാമ്പിളാണ് ഞാൻ. ഞാൻ കാലിക്കറ്റിൽ ഭയങ്കരമായൊരു ഓർത്തഡോക്സ് ഫാമിലിയിൽ ജനിച്ച ആളാണ്. ഞാൻ അവിടുന്ന് ഓഡിഷനൊക്കെ വേണ്ടിയിട്ട് രാവിലെ മംഗള എക്സ്പ്രസ്സിൽ 4:30 ട്രെയിനിന് ഞാനൊരു പോയിന്റ് ഈ അട്ടി ടിക്കറ്റ് ഞാൻ ഇപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എത്ര ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തു, ഞാൻ എത്ര ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരുപാട് സിനിമകൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഹസ്ബൻഡ്സ് ഇൻ ഗോവയിൽ ആ ക്ലാസ് റൂമിൽ ഇരിക്കുന്ന നമ്മുടെ പുള്ളിയില്ലേ, അയ്യോ, ആസിഫ് അലിയുടെ ബാക്കിൽ ഇരിക്കുന്ന കണ്ണാടം വെച്ചിരിക്കുന്നത് ഞാനാണ്. അപ്പം അങ്ങനെ ഒരുപാട് സീരിയലുകൾ ഞാൻ ചെയ്തു, ഒരുപാട് സിനിമകൾ ഇതൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ട് ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതൊക്കെ പറയാൻ എന്താണ് ഉണ്ടായത്? അത് ഒരാൾ ഒരു കഥ പറഞ്ഞത് പോലെ നമ്മുടെ നമ്മളൊരു ഡെഡിക്കേഷൻ, നമ്മളൊരു ആഗ്രഹം, നമ്മൾ നമ്മളെ എത്തിക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു നമ്മളെ ആഗ്രഹത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരാളെയും എക്സ്പെക്ട് ചെയ്യേണ്ട, ഒരാളെയോ ഇയാളെ നമ്മളെ ഹെൽപ്പ് ചെയ്തില്ലല്ലോ, ഇയാളെ നമ്മളിങ്ങനെ ചെയ്തില്ല, ഒന്നും ആലോചിക്കേണ്ട. നമ്മുടെ വഴി നമ്മൾ തിരഞ്ഞെടുക്കുക, നമ്മളതിന് പോവുക. എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യു ഹാവ് ടു ഡിസ്കവർ യുവർ സെൽഫ്. നിങ്ങളെ സ്വന്തം തിരിച്ചറിയാം, നിങ്ങളെ ടാലൻറ്റ് എന്താ തിരിച്ചറിയാം, നിങ്ങൾക്ക് എന്താ വേണ്ടിയും തിരിച്ചറിയാം. അത് ഒരുപാട് കഷ്ടപ്പാടായിരിക്കും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പം അതൊക്കെ ഓവർകം ചെയ്ത് പോയിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി സക്സസ് നിങ്ങളെ കയ്യിലായിരിക്കും. ഐ ലവ് ആക്ടിങ്, ഐ വോണ്ട് ടു കം, വാട്ട് ടു ഡു? എന്താ, ഞാൻ അത് പറഞ്ഞ പോലെ കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കുക. ഒരുപാട് ഈ പറഞ്ഞാൽ കാസ്റ്റിംഗ് ഏജൻസീസ് ഉണ്ട്, അവിടെയൊക്കെ ചെല്ലുക, അവിടെയൊക്കെ ഫോട്ടോസ് കൊടുക്കുക, കീപ്പ് ഇൻ ടച്ച് ആയിട്ട് നിൽക്കുക. അവർ ഡെഫിനറ്റ്ലി നിങ്ങളെ ഇൻഫോം ചെയ്യും, പോവുക, അറ്റൻഡ് ചെയ്യുക ഓഡിഷൻസ്. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടും. ആർ യു സാറ്റിസ്ഫൈഡ് വിത്ത് വാട്ട് യു ഹാവ്? സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്, ഈ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് ഇറ്റ്സ് ലൈക്ക് എ മങ്കീസ് മൈൻഡ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു സാധനം നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അടുത്തത് കിട്ടണം പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഞാനിപ്പോൾ എന്താണോ ഉള്ളതും കൊണ്ട് ആ സാറ്റിസ്ഫാക്ഷനും കിട്ടി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നെക്സ്റ്റ് ലെവലിലോട്ട് പോകാൻ പറ്റില്ല. എനിക്ക് ഇനിയും മുന്നോട്ട് പോകണം, എനിക്ക് അത് വേണം ഇത് വേണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡുകൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ
എനിക്ക് അത് മുന്നോട്ട് ചെല്ലാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ്, എനിക്കുള്ള ഒരുപാട് സംഗതികളും ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ഇനിയും ഐ വാണ്ട്, എനിക്ക് എന്താ ഒരുപാട് ഇനി അച്ചീവ് ചെയ്യാനുണ്ട്. സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, 5 more minutes. എൻ്റെ എല്ലാ മെസ്സേജ് വായിച്ചതിന് താങ്ക്സ്. മീന, ഫവാസ്, ഞാനും മാങ്കാണ് നല്ല കണ്ടുപരിചയമുണ്ടാണോ? ഇന്ദു, സംഗീത, ആ ഒരു ഹായ് തരാമോ? തരാമോ, ഒരു ഹായ് പറയാം. സംഗീത, പ്രവീൺ, ഹായ് ഹായ്. എല്ലാവർക്കും ബോറടിച്ചോ? ഇനി അതൊന്നും അറിയട്ടെ, ഞാൻ ഇത്ര നേരം ഒരുപാട് ലെക്ചർ പറഞ്ഞുകൊണ്ടിരുന്നോ? ആർക്കെങ്കിലും ബോറടിച്ചിരുന്നോ? അൺവാണ്ടഡ് ആയിട്ട് ഞാൻ സംസാരിച്ച് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്ന് ആർക്കെങ്കിലും തോന്നിയോ? ഇല്ലല്ലോ. ഞാൻ, യു ആർ ബിഗ് മോട്ടിവേഷൻ, താങ്ക്സ്. ഇന്നത്തെ ലൈവിലൂടെ ഏറെ മോട്ടിവേഷണൽ വേർഡ്സ് പകർന്നു കിട്ടി, ബിഗ് താങ്ക്സ്. സമ്പച്ചേട്ടാ, സുമിത്രയോട് കുടുംബ വിളക്ക് സീരിയൽ അമ്മായി അമ്മ സുമിത്രയോട് വളരെ മോശമാണ്. എൻ്റെ വിപിനെ നീ ഇതുവരെ വിട്ടില്ലേ? വിപിനെ, ഇറ്റ്സ് എ സ്റ്റോറി വിപിൻ. എന്തായാലും ഒരു കട്ട ഫാനാണെന്ന് മനസ്സിലായി. എനിവേസ്, ഇതൊന്നും മനസ്സിൽ കൊടുത്ത് വിഷമിക്കണ്ട, ഇത് സ്റ്റോറിയാണ്. ഇതിലും അപ്പുറത്തും സന്തോഷിക്കാനുള്ള വരും. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, വേദിക അവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വിഷമിച്ചോണ്ട്, മറ്റേ അവർ പോകണമെന്നുള്ള പേരോട് വിഷമിച്ചു. ഇന്നിപ്പോൾ ഞാൻ മോഹൻ അവിടെ കൊണ്ടു കൊടുത്തപ്പം, ഞാൻ അവൻ്റെ മകനെ തിരിച്ചവിടെ എത്തിച്ചപ്പം അവർക്ക് സന്തോഷമായില്ലേ? അപ്പം സന്തോഷമായില്ലേ? വിപിന് സന്തോഷമായില്ലേ? അപ്പം അങ്ങനെ തന്നെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ട് അല്ലേ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളെന്താണെന്നറിയാം, നമ്മുടെ ചിന്താഗതിയാണ് നമ്മൾ ഒരുപാട് ശോകം അടിപ്പിക്കുന്നത്, വിഷമം അടിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ സിമ്പിൾ ഒന്ന് പറഞ്ഞുതരാം. ഒരു സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള പേജ് ലൈക്ക് ചെയ്ത് വെക്കുന്നു, എന്നിട്ട് അതിൽ വന്നിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ, വേണ്ട അത് വേണ്ട, ഏതെങ്കിലും ഒരു ആക്ടർ ഒരു കാറ് വാങ്ങിച്ചു എന്ന് പോസ്റ്റ് ഇടുമ്പോൾ, ഇതിൻ്റെ ബാക്കിൽ അടിയിൽ വന്നിട്ട് ഇവനൊന്നും വേറെ പണിയില്ലേ, ഇവനെന്താണ് മാങ്ങ തേങ്ങ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഭയങ്കര നെഗറ്റീവ് അടിക്കും, കമൻ്റ് അടിക്കും. അപ്പം ഒന്ന് ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള പേജിൽ ലൈക്ക് അടിച്ചു വെച്ചാൽ സിനിമ റിലേറ്റഡ് ന്യൂസ് അല്ലേ വരിക? അത് കണ്ടിട്ട് അതിന് ഇതിൻ്റെ ബാഡ് കമൻസ് ഒക്കെ ഇട്ട് വല്ല കാര്യമുണ്ടോ? അതാണല്ലോ ഇത് പോവല്ലേ വേണ്ടത്. അതിൽ സിനിമൻ്റെ ആൾക്കാരുടെ അതല്ലാതെ അപ്പുറത്ത് പ്ലാന്റിൻ്റെയും മൗണ്ടൈൻ്റെയും സ്റ്റോറി വരുമോ? അതുപോലെ നമ്മളുടെ ആവശ്യമില്ലാത്ത ചിന്താഗതിയാണ് നമ്മളെ വിഷമിപ്പിക്കുന്നത്, അതൊന്ന് മാറ്റിയാൽ മതി. നിങ്ങളുടെ ശത്രു നിങ്ങൾ തന്നെയാണ്, ഒന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളൊന്ന് നിങ്ങളുടെ ഫ്രണ്ട് എനിമി ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന ആൾക്കാരൊന്നും നിങ്ങൾക്കൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങളുടെ സ്വന്തം പ്രശ്നങ്ങൾ മാത്രമേ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രശ്നം മാത്രമേ നിങ്ങൾക്കുള്ളൂ. ഒന്ന് പോയി കാടി, എന്താ ഒരു ഹായ് തരാമോ? ഞാനും ഭാവിയിൽ കെട്ടുന്ന പെണ്ണ് എൻ്റെ അമ്മയോടും ഇപ്പം എൻ്റെ വൈഫ് നിർബന്ധം ആയാൽ ഞാൻ അത് കണ്ട്. വിപിൻ വിഷമിക്കണ്ട, വിപിന് നല്ലൊരു ഭാര്യയെ കിട്ടും. ഓക്കെ, സീരിയൽ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, വിഷമിക്കണ്ട കേട്ടോ. ഇപ്പം മനസ്സിലായില്ലേ, അമ്മയുടെ ഇപ്പം കല്യാണം കഴിച്ച് അമ്മയെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഭാര്യ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്താ സംഭവിക്കുക എന്നുള്ളത് മനസ്സിലായില്ല. അപ്പം നിങ്ങൾ കല്യാണം കഴിക്കുന്നത് നല്ല അടിപൊളി ഒരു പെണ്ണിന് കിട്ടാൻ, സി എല്ലാവരും ഇത് കാണണ്ടല്ലോ, വിപിൻ ഭയങ്കര വിഷമത്തിലാണ്. വിപിന് നല്ലൊരു ഭാര്യയെ കിട്ടണം, വിപിൻ്റെ അമ്മയെ നല്ല പൊന്നുപോലെ നോക്കുന്ന ഒരു ഭാര്യയെ കിട്ടണം, നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഓക്കെ, വിപിൻ വിഷമിക്കണ്ട കേട്ടോ, കുടുംബവിളക്ക് സീരിയൽ സൂപ്പർ ക്യാരക്ടറാണ്. താങ്ക് യു സോ മച്ച് ചേട്ടാ. എഫ് ബി പേജ് നെയിം എന്താ? ഞാൻ ഫവാസ് ദയാനി. ഇതാ ഇതിൻ്റെ ഐ ഡി ഉണ്ടല്ലോ, ഞാൻ ഇതിൽ ആഡിലുണ്ട്, നോക്കിയാൽ മതി. യു ആർ റിയലി വെരി നൈസ് പേഴ്സൺ, റിയലി. ഇനിയും ലൈവ് വരണം. പിന്നെ പറയാൻ വന്നതെന്ന് വെച്ചാൽ, എനിക്ക് ഇപ്പം ഈ പറയുന്ന ഞാൻ, ഇപ്പം നിങ്ങളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നു അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ പറയും. ഇപ്പോൾ ഞാൻ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഞാൻ എന്ന് പറയുന്നത് സമ്പത്താണ്, അത് ഞാനല്ല. ഞാനൊരു അതാ ഞാൻ പറയുന്നത്, നമ്മൾ ഈ ആരാധനയും നമ്മുടെ ഈ പറഞ്ഞ റിയാലിറ്റിയും വിർച്വലും തമ്മിൽ നമ്മൾ മിക്സ് ആയി പോകുമ്പോഴുള്ള പ്രശ്നമാണിത്. ഞാനൊരു കഥാപാത്രം ചെയ്യുന്ന ഒരു ആക്ടർ മാത്രമാണ്, അതിലുള്ളത് എൻ്റെ ക്യാരക്ടറല്ല. അത് നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണേ. കാരണം എന്താ പറയുക, ഒരുപാട് പേര് വേണ്ട അത് പോട്ടെ, മോശമായിപ്പോയി. ഹായ് തരാമോ? ഓഫ് കോഴ്സ്, ഇപ്പോൾ ലൊക്കേഷനിലാണോ? അപ്പം ഗായ്സ്, എനിക്ക് പോകാനുള്ള സമയമാവുന്നു. അപ്പം എല്ലാവരും ഞാൻ ലൈവിൽ വന്ന് ഞാൻ സംസാരിച്ചതെല്ലാം എല്ലാവർക്കും വളരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രതീക്ഷയോടെ ഒന്ന് പറയാമോ? എനിക്ക് മനസ്സിലായില്ല. വിപിൻ നല്ല ഭാര്യയെ കിട്ടും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് എല്ലാവരും നല്ല സൂപ്പർ. ഇനി എന്നെ ഇത്രയും നേരം എല്ലാവരും ബെയർ ചെയ്താണോ അല്ലെങ്കിൽ എൻജോയ് ചെയ്തോ എന്ന് എനിക്കറിയില്ല. എനിവേയ്സ്, ഏഷ്യ എനിക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി തന്ന ഏഷ്യാനെറ്റിനും, എന്നെ ഇതിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അലീന ഹായ് കൊണ്ടുവരാൻ ഉമ്മ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്ത പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു വെരി ബിഗ് നന്ദി പറയുന്നു. കൂടെ ഇനിയും നിങ്ങൾ തന്ന സപ്പോർട്ട്സൊക്കെ നിങ്ങൾ ഇനിയും എനിക്ക് തരണം. പിന്നെന്താണ്, നമ്മൾ നല്ല അടിപൊളി എഫ് ബി പോസ്റ്റുകളിൽ വളരെ മൂഡ് ഓഫ് ആയി കാണുന്നുണ്ടല്ലോ. ആ മനുഷ്യനല്ലേ, എപ്പോഴും സന്തോഷിക്കാൻ പറ്റുമോ? ഇടയ്ക്ക് മൂഡ് ഓഫ് ഒക്കെ വരും, അതൊക്കെ നമ്മൾ ഓവർകം ചെയ്യും. നമ്മൾ ഇതിലും ബെറ്റർ ഡേയ്സ് ആർ കമ്മിങ്, എൻ്റെ മെയിൻ ഒരു മോട്ടോ വേർഡാണത്, ബെറ്റർ ഡേയ്സ് ആർ കമ്മിങ്. സോ ഡെഫിനറ്റ്ലി ബെറ്റർ ഡേയ്സ് വരട്ടെ. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കൂടെ നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും, എല്ലാ ആർട്ടിസ്റ്റും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ള സീരിയലുകളും നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ
ഇൻഷാല്ല നല്ലൊരു ദൈവം സഹായിച്ച് ഇനിയും നല്ല ഈ പ്രൊജക്റ്റ് തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പോകുന്നതിന് മുമ്പേ ഒരു പാട്ട് പാടി പാടാം. ഇരുവിഴിയുനതേ ഇമകളുമുനതേ കനവുകൾ മാറ്റും എനതേ എനതേ ഇരുവിഴിയുനതേ ഇമകളുമുനതേ കനവുകൾ മാറ്റും എനതേ എനതേ. ഗുഡ് നൈറ്റ്.